കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. അറ്റൻഡൻസ് ലിങ്ക് ഇട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അറ്റൻഡൻസ് മാർക്ക് ചെയ്തു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ ഗതാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് സ്വാഗതം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. സോദര പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമ്മളപ്പോ ഇന്ന് 5-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാൻ. ഹരേ കൃഷ്ണ. ഇവിടെ നമുക്ക് ഭക്തിശാസ്ത്രി പഠിക്കാനായിട്ട് ഇതേ ഒരു കുഞ്ഞു വാവയും വന്നിട്ടുണ്ടല്ലേ. ഹരി ബോൾ. കനകം മാതാജിയുടെ ഹരേ കൃഷ്ണ മാതാജി. ആരാണ് മോൻ? മോളുടെ കുട്ടിയാണ് മാതാജി. പേരക്കുട്ടിയാണല്ലേ. ഈ പ്രായത്തിലും ഭക്തിശാസ്ത്രി പഠിക്കാൻ വന്നിട്ടുണ്ടല്ലോ. ഹരേ എപ്പോഴും എന്റെ കൂടെ തന്നെ. ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് 21-ാമത്തെ ശ്ലോകം വരെയാണ് അല്ലേ നമ്മൾ കണ്ടത്. ഇനി 22-ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. അപ്പൊ 19, 20, 21. 21-ാമത്തെ ശ്ലോകത്തില് മുക്തനായ ഒരാൾക്ക് ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. അയാൾ സമാധി പൂണ്ട ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കുന്നു. പരമതത്വത്തിൽ ഏകാഗ്രമായി മനസ്സൂന്നുന്നത് കൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അളവറ്റ ആനന്ദം അനുഭവിക്കുന്നു. അതിനിവിടെ ഉദാഹരണമായിട്ട് കാണിച്ചിരിക്കുന്ന ആരെയാണ് ഈ പടത്തിൽ കാണിച്ചിരിക്കുന്നത്? ഇത് ഹരിദാസ് താക്കൂർ ആണ്. ഹരിദാസ് താക്കൂർ ഒരു വേശ്യ സ്ത്രീ വന്ന് പ്രലോഭിപ്പിക്കാൻ ശ്രമിക്കുന്നു അല്ലെ. അപ്പൊ അദ്ദേഹം എന്താണ് പറയുന്നത്? ഇന്ന് രാത്രി ഞാനൊരു തപശ്ചര്യ ചെയ്യുന്നുണ്ട്, ഞാനൊരു വ്രതം എടുത്തിട്ടുണ്ട്, 24 മണിക്കൂർ എനിക്ക് ഇത്രയും മാല ജപിക്കണം. അപ്പൊ ഈ മാല ജപിച്ചു കഴിഞ്ഞിട്ട് ഞാൻ നിന്റെ ഇംഗിതം സാധിച്ചു തരാം എന്ന് പറയുന്നു. അങ്ങനെ 1 ദിവസമായി, 2 ദിവസമായി, 3-ാമത്തെ ദിവസം ഹരിദാസ് താക്കൂറിന്റെ അടുത്ത് അടിയറവ് വെക്കുകയാണ്.
അപ്പോ ആ ഭഗവാന്റെ നാമത്തിലുള്ള രുചി ആ സമാധിയിലിരിക്കാണ് ഹരിദാസ് താക്കൂർ. അതുകൊണ്ട് ബാഹ്യമായിട്ടുള്ള വേറെ ഒന്നിലും ആസക്തി വരുന്നില്ല. അപ്പൊ ഒരു യുവാവായിട്ടുള്ള ഹരിദാസ് താക്കൂറിന്റെ അടുത്ത് അത്രയും സുന്ദരിയായിട്ടൊരു യുവതി വന്നിട്ടും അദ്ദേഹത്തിനെ അതൊട്ടും അലട്ടിയിട്ടില്ല. കാരണം ആ നാമത്തിലെ ആനന്ദം അദ്ദേഹം അനുഭവിക്കുകയാണ് അല്ലേ. അപ്പൊ അതുപോലെ ഇവിടെ പറയുന്നത് നിഷ്കാമ കർമ്മയോഗി, ധ്യാനത്തിലിരിക്കുന്ന വ്യക്തിയും ധ്യാനത്തിലുള്ള വ്യക്തി എന്ന് പറയുമ്പോൾ യോഗിയായിട്ടുള്ള വ്യക്തിക്ക് എങ്ങനെയാണ് ആത്മസാക്ഷാത്കാരം ലഭിച്ചാൽ അവർ ഇന്ദ്രിയ സുഖങ്ങളിലൊന്നും ആസക്തിയില്ല, ആത്മാവിൽ തന്നെ ആ ആനന്ദം അനുഭവിക്കുന്നു. ഇനി നമുക്ക് 22-ാമത്തെ ശ്ലോകം. 22-ാമത്തെ ശ്ലോകത്തില് ഇവിടെ പറയുന്നത് നല്ല പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ് 22-ാമത്തെ ശ്ലോകം. യേ ഹി സംസ്പർശജാ ഭോഗാ ദുഃഖയോനയ ഏവ തേ ആദ്യന്തവന്ത കൗന്ദേയാ ന തേഷു രമതേ ബുധഃ. ഇത് നമുക്ക് പഠിക്കാനുള്ള ശ്ലോകമാണല്ലേ. അതെ മാതാജി. ആ അപ്പോ ഇതിന്റെ വിവർത്തനവും നമ്മൾ അപ്പം പഠിക്കേണ്ടതാണ്. ഇവിടെ പറയുന്നത് എന്താണ്? യേഹി സംസ്പർശജാ ഭോഗ ദുഃഖയോനയ ഏവതേ. ഇപ്പൊ ബുദ്ധിമാൻ ഭൗതികേന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലം ഉണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾ ആദ്യന്തവന്ത കൗന്ദേയ, ആദിയും അവസാനവും ഉള്ളത് കൊണ്ട് അവയിലൊരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. അപ്പൊ ഈ ഭൗതികമായിട്ടുള്ള എല്ലാ വസ്തുക്കൾക്കും തുടക്കമുണ്ട്, അവസാനം. അതുകൊണ്ട് അതിലേക്ക് ബുദ്ധിമാന്മാരായിട്ടുള്ള വ്യക്തി ഈ ഭൗതിക സുഖങ്ങളിൽ സന്തോഷം കൊള്ളുന്നില്ല. കാരണം ഭൗതിക സുഖം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അത് ശാശ്വതമല്ല അല്ലെ, താൽക്കാലികമായിട്ടുള്ളതാണ്. അപ്പൊ താൽക്കാലികമായ ഒന്നിലും മുക്താത്മാവിന്, മുക്തനായ ഒരാൾക്ക് താൽക്കാലികമായ ഒന്നിലും താല്പര്യം തോന്നാറില്ല. അപ്പൊ ഈ ഭൗതികമായിട്ടുള്ള ഏത് വസ്തു എടുത്താലും അതിന് ഒരു തുടക്കമുണ്ട്, അവസാനമുണ്ട്. സുഖവും ദുഃഖവും, എല്ലാ ഭൗതിക സുഖത്തിനും ഒരു തുടക്കമുണ്ട്, അവസാനമുണ്ട്. ഇതിന് നമ്മളൊരു ഉദാഹരണം പറഞ്ഞല്ലേ, നമ്മളുടെ ഓരോ ഇന്ദ്രിയം, നമ്മൾ രണ്ടാമത്തെ അധ്യായത്തിലാന്ന് തോന്നുന്നു, നമ്മുടെ ഓരോ ഇന്ദ്രിയത്തിനും ഓരോ ഉദാഹരണമായിട്ട് ഇപ്പൊ കണ്ണ് ഇന്ദ്രിയത്തിന് ആകർഷണം വന്ന് മീനിന്റെ ഒക്കെ ആണോ മാതാജി? അതെ മീനിന് നാവാണ് അല്ലെ. അപ്പൊ കണ്ണിന്റേനാണ് നമ്മളൊരു ചെറിയ പ്രാണികളല്ലേ, ഈ രാത്രിയാകുമ്പോ ലൈറ്റിന്റെ അടുത്തേക്ക് പോകും. അപ്പൊ ആ ലൈറ്റിന്റെ അടുത്ത് പോകുമ്പോ അത് ആ ഭൗതികമായിട്ടുള്ള ആ സുഖം കിട്ടാൻ അതിന് ആ കണ്ണ് കണ്ട് ആകർഷിച്ച് പോകുന്നതാണ്. പക്ഷെ അതിന് അവസാനം വരുന്നു, അതിന്റെ ജീവൻ തന്നെ നഷ്ടമാകുന്നു. പിന്നെ മാനിന്റെ കാര്യം പറഞ്ഞു. മാൻ എങ്ങനെയാണ്? ശബ്ദമാണ്, ശബ്ദം. അപ്പോ ഒരു വേട്ടക്കാരൻ ഈ കുഴൽ ഊതുമ്പോ അതിന്റെ ശബ്ദം കേട്ടിട്ട് മാൻ അതിന്റെ അടുത്തേക്ക് പോവാണ്. അപ്പൊ ശബ്ദം ഭൗതികമായിട്ട് ആ ഒരു സൗണ്ടിൽ ആകർഷണനാകുന്നു. പിന്നെ നമ്മള് പറഞ്ഞു അല്ലേ, വണ്ട്, ഈ തേനീച്ച വന്ന് ഈ മണക്കുകയാണ്, ആ താമരപ്പൂവിന്റെ ആ ഗന്ധത്തിൽ ആകർഷനായിട്ട് അവിടെ വന്ന് അതിന്റെ തേൻ നുകർന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ മീനിന്റെ കാര്യം പറഞ്ഞു. അപ്പൊ മീന് വെള്ളത്തിൽ എന്തെല്ലാം സ്ഥലമുണ്ട്, എത്രയൊക്കെ ആഹാരം കിട്ടും, എന്നാലും ആ ചൂണ്ടയിൽ ഒരു സ്പെഷ്യൽ ഫുഡ് കിട്ടിയപ്പോൾ അതിലേക്ക് ആകർഷ്ടനായി അവസാനം ജീവൻ നഷ്ടപ്പെടുന്നു. പിന്നെ ആനയുടെ കാര്യം പറഞ്ഞു അല്ലെ. അപ്പൊ ഇങ്ങനെ ഈ എല്ലാ ഇന്ദ്രിയങ്ങളിലും നമ്മൾ ആകർഷ്ടനാകുമ്പോൾ അവിടെ ഒരു അവസാനം നമുക്ക് ഉണ്ടാകുന്നു. അപ്പൊ ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങൾ ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം കൊണ്ട് ഉണ്ടാകുന്നതാണ് അല്ലെ. നമ്മളെ പറഞ്ഞില്ലേ, ഇന്ദ്രിയ വിഷയവുമായിട്ട് നമ്മളെ ഇന്ദ്രിയങ്ങള് ആകർഷണമാകുമ്പോഴാണ് ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് സുഖങ്ങൾ അനുഭവിക്കുന്നത്. ഇപ്പൊ ശരീരം ക്ഷണികമാകയാൽ ഈ പറയുന്ന ഇന്ദ്രിയ സുഖവും ക്ഷണികമാണ്. അപ്പൊ മുക്തനായ വ്യക്തികൾക്ക് എന്തുകൊണ്ടാണ് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്ക് ആകർഷണമില്ലാത്തത്? എനിക്ക് തോന്നുന്നു ഇതൊരു ക്ലോസ്ഡ് ബുക്കിലുള്ള ക്വസ്റ്റ്യൻ ആണ്. മുക്താത്മാവിന് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തികൾക്ക് ഭൗതികമായിട്ടുള്ളതിൽ ഒന്നും താല്പര്യമില്ല. കാരണം ഭൗതികമായിട്ടുള്ളതെല്ലാം താൽക്കാലികമാണ്. അപ്പോൾ താൽക്കാലികമായിട്ടുള്ളതിൽ അദ്ദേഹത്തിന് താല്പര്യമില്ല. അതീന്ദ്രിയ സുഖാനുഭൂതികൾ നന്നായി അറിയാവുന്ന ഒരു മുക്താത്മാവിനെ എങ്ങനെ ഈ മിഥ്യാ സുഖങ്ങൾ ആസ്വദിക്കാനാകും? പത്മപുരാണത്തിൽ പറയുന്നു,
രമന്തേ യോഗിനോ നന്ദേ സത്യാനന്ദാചിതാത്മനി ഇതി രാമപദേനാസൗ പരം ബ്രഹ്മാഭിധീയതേ. യോഗികൾ പരമസത്യത്തിൽ നിന്ന് അനന്തവും ഇന്ദ്രിയാതീതവുമായ ആനന്ദം അനുഭവിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ എന്ന ആ പരമസത്യത്തിന് രാമൻ എന്നും പേർ പറയുന്നു. അപ്പൊ ഭാഗവതത്തില് അടുത്ത ശ്ലോകം ശ്രീമദ് ഭാഗവതത്തിലെ 5-ാമത്തെ സ്കന്ധത്തില് 5-ാമത്തെ അധ്യായത്തിലെ 1-ാമത്തെ ശ്ലോകം വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ് ആ ഭാവാർത്ഥത്തിൽ തന്നിരിക്കുന്ന. ഇത് ഋഷഭദേവൻ തന്റെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു മെസ്സേജാണ് ഈ ശ്ലോകം. നായം ദേഹോ ദേഹഭാജാം നൃലോകേ കഷ്ടാൻ കാമാൻ അർഹതേ വിദ്ഭൂജാം യേ തപോ ദിവ്യം പുത്രകായേന സത്വം ശുദ്ധ്യേ സ്മാത് ബ്രഹ്മ സൗഖ്യം ത്വനന്തം. അപ്പൊ അദ്ദേഹം ഋഷഭദേവൻ മക്കളോട് പറയുന്നത്, മക്കളെ, ഈ മനുഷ്യജന്മത്തിൽ വിഷയസുഖങ്ങൾ നേടുവാനായി കഷ്ടപ്പെടുന്നതിൽ ഒരു യുക്തിയുമില്ല. മലഭോജികളായ പന്നികൾക്ക് പോലും ലഭ്യങ്ങളാണ് ആ സുഖങ്ങൾ. ഈ ജീവിതത്തിൽ നിങ്ങൾ തപസ് അനുഷ്ഠിക്കുകയാണ് വേണ്ടത്. എന്നാൽ സത്വശുദ്ധി ഉണ്ടാവും. അങ്ങനെ നിങ്ങൾക്ക് അപരിമിതമായ അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കാൻ കഴിയും. ഈ ഭൗതിക ലോകത്തിലുള്ള ഈ ഇന്ദ്രിയ സുഖങ്ങൾ എന്ന് പറഞ്ഞാൽ പന്നികൾക്ക് പോലും ലഭിക്കുന്നതാണ്. അപ്പൊ ഈ മനുഷ്യ ജന്മം കിട്ടിയിട്ട് ഒരു പന്നിയെ പോലെ ജീവിക്കാനല്ല, തപസ് അനുഷ്ഠിക്കുകയാണ് വേണ്ടത്. അപ്പോൾ സത്വശുദ്ധി നേടുകയും അതീന്ദ്രിയ ആനന്ദം കിട്ടുകയും ചെയ്യും. അപ്പൊ യഥാർത്ഥ യോഗികൾ വിജ്ഞരായ അതീന്ദ്രിയ ജ്ഞാനികളാകട്ടെ വിഷയസുഖങ്ങളിൽ ആസക്തരാവാറില്ല. അവർ വീണ്ടും വീണ്ടും പ്രാപഞ്ചിക ജീവിതത്തിന് ഇടയാക്കുന്നു. ഈ ഭൗതിക സുഖത്തിന്റെ പുറകെ പോയാൽ നമ്മൾ വീണ്ടും വീണ്ടും ജനിക്കേണ്ടി വരുന്നു. എത്രയും കൂടുതൽ ഭൗതിക സുഖാസക്തനാണോ അത്രയും കൂടുതൽ ഭൗതിക ക്ലേശങ്ങളും അനുഭവിക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ടാണ് യോഗികൾ, മുക്താത്മാക്കൾക്ക് ഒട്ടും താല്പര്യമില്ലാത്തതാണ്. കാരണം ഏത് ഭൗതിക സുഖത്തിനും ഒരു ആദിയുണ്ട്, അന്ത്യമുണ്ട്. അപ്പൊ നമ്മളുടെ ജീവിതത്തിൽ ഒരു പ്രാക്ടിക്കലായിട്ട് എന്തെങ്കിലും ഉദാഹരണം പറയാമോ? ഭൗതികമായിട്ടുള്ള ഏതെങ്കിലും വസ്തുവിൽ തുടക്കം അവസാനം. ഹരേ കൃഷ്ണ. പ്രാക്ടിക്കലായിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ഉദാഹരണം നമുക്കത് കൺവിൻസ്ഡ് ആകണം. ശരിയാണ്, ഇതിപ്പോ തിയറി നമ്മൾ പഠിക്കുക, പ്രാക്ടിക്കലി നമുക്കത് അനുഭവിക്കുമ്പോഴാണ് നമ്മൾ കൂടുതൽ ആ ഒരു സാക്ഷാത്കാരത്തിലേക്ക് പോകുന്നല്ലേ. ശരിയാണ്, ഭൗതികമായിട്ടുള്ളതെല്ലാം തുടക്കവും അവസാനവും ഉണ്ട്. പറഞ്ഞോളൂ. നമ്മുടെ ശരീരം തന്നെ മാതാജി. ശരീരം തന്നെ അല്ലേ. അപ്പൊ എങ്ങനെയാണ് ശരീരം? പറഞ്ഞോളൂ പ്രഭു. ഭൗതിക പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ടതല്ലേ നമ്മുടെ ശരീരം. അതുപോലെ തന്നെ പോകുന്നു. കുറെ കഴിയുമ്പോ അതിന് അതെ, അത് വളരുന്നു. പക്ഷെ നമ്മളുടെ ഈ മായാശക്തി എന്ന് പറഞ്ഞാൽ അത്ര സ്ട്രോങ് ആണ്. നമ്മളുടെ ചുറ്റും യുധിഷ്ഠിര രാജാവിന്റെ അടുത്ത് യമരാജൻ ചോദിക്കില്ലേ ഏറ്റവും അത്ഭുതകരമായിട്ട് തോന്നുന്നത് എന്താണെന്ന് ചോദിക്കുമ്പോൾ എന്താ യുധിഷ്ഠിരൻ പറയുന്നത്? ചുറ്റിനും എല്ലാരും മരിക്കുന്ന കണ്ടാലും എനിക്ക് മരണം ഇല്ല എന്നുള്ള തോന്നലാണ് നമ്മൾ ജീവാത്മാവ് കഴിയുന്നല്ലേ. നമുക്കിതൊക്കെ തിയറി ആയിട്ട് അറിയാം, പക്ഷെ എനിക്കൊന്നും സംഭവിക്കുന്നതല്ല എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ട്. അതൊക്കെ പിന്നല്ലേ എന്നുള്ള, നമ്മളിപ്പം അത്ര പ്രായമായിട്ടില്ലല്ലോ എന്നൊക്കെ. ഇപ്പം അല്ലാതെ നമ്മൾ എല്ലാ ദിവസവും കാണുന്ന ഭൗതിക വസ്തുക്കളുമായിട്ടുള്ള എന്തെങ്കിലും ഒരു ഉദാഹരണം. ഫോണ് മാതാജി. ഫോണൊക്കെ നമുക്ക് അത് പിന്നെ കാണുമ്പോ വീണ്ടും വീണ്ടും ഓരോരുത്തര് റീൽസ് എടുത്ത് നോക്കാൻ തുടങ്ങിയാൽ പിന്നെ തീരില്ല. മണിക്കൂറുകളാണ് റീൽസ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതും ഒരു അഡിക്ഷൻ ആണല്ലേ. നമുക്ക് വേറൊരു ഉദാഹരണം പറഞ്ഞാല് ഇപ്പൊ പ്രഭുപാദര് പറഞ്ഞിട്ടുള്ള ഉദാഹരണം തന്നെ പറയാം. ഈ ഗുലാബ് ജാമുൻ, അതാണ് പ്രഭുപാദർ എപ്പോഴും പറയുന്ന ഒരു ഉദാഹരണം. നമ്മൾ അത് കഴിക്കുമ്പോൾ നമുക്ക് ആ മധുരമുള്ള ഒരു ഇത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നും. ഇന്ന് മധുരം നമുക്ക് കഴിക്കാൻ, പ്രസാദം കഴിക്കാനായിട്ട് ഗുലാബ് ജാമുൻ ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ഒരെണ്ണം കഴിക്കും. ഒരെണ്ണം കഴിക്കുമ്പോൾ നമുക്ക് തോന്നും ഒന്നുകൂടെ കഴിക്കാമെന്ന്. അങ്ങനെ നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി വീണ്ടും നമ്മൾ കഴിക്കും. 1 കഴിക്കും, 3 കഴിക്കും, പിന്നെ 4 ആവുമ്പോഴത്തേക്കും നമുക്ക്
മതിയാകും. പക്ഷെ വേറൊരു ആം, ഭക്തൻ വന്നിട്ട് നമുക്ക് തരാണ്, ഒരുപാട് ഇഷ്ടമല്ലേ ഗുലാബ് ജാമുൻ, ഇനിയുണ്ട് ഒരുപാടുണ്ട് കഴിച്ചോളാൻ പറയും. അപ്പൊ നമ്മൾ കഷ്ടപ്പെട്ട് വേണ്ട എന്ന് പറഞ്ഞാലും നിർബന്ധിച്ച് തരികയാണ്, നമ്മൾ കഴിക്കുന്നു. കഴിച്ച് കഴിച്ച് 10എണ്ണമായി, വീണ്ടും ഒരു 5-6 എണ്ണം കൂടെ തരട്ടെ എന്ന് പറയുമ്പോൾ നമ്മൾ അവിടുന്ന് ഓടും. കാരണം മതിയായി. ആദ്യത്തെ ആ ഒരു തുടക്കത്തിൽ നമുക്കുണ്ടായിരുന്ന ആ ആ ആ ഇഷ്ടം, ആ ഗുലാബ് ജാമുൻ കഴിക്കാനുള്ള താല്പര്യം അവസാനം ഒരു 10 എണ്ണത്തിലൊക്കെ കൂടുതലാകുമ്പോഴത്തേക്ക് നമുക്കത് വേണ്ടേ വേണ്ടാന്നാകും അല്ലേ. അപ്പൊ അതാണ് ആ ഒരു നമ്മളുടെ ഒരു ഈ തോന്നൽ എന്ന് പറഞ്ഞാൽ ഏത് വസ്തു കണ്ടാലും എനിക്കത് സന്തോഷം തരും എന്നുള്ള ഒരു തെറ്റിദ്ധാരണയാണ്. പക്ഷെ ആ സന്തോഷം ഒരിക്കലും ഒരു ഭൗതിക വസ്തുവിനും നമുക്ക് തരാൻ സാധിക്കില്ല. അത് ആ ഒരു സമയത്ത് നമുക്ക് തോന്നുന്നതാണ് അത് സന്തോഷം തരികയാണ് എന്നുള്ളത്. പിന്നീട് അതിന് ഒരു അവസാനമുണ്ട്. പിന്നെ നമ്മൾ കൂടുതൽ അത് കഴിക്കും തോറും നാളെ നമുക്കത് പല അസുഖങ്ങൾക്കും വകവരുത്തുന്നു അല്ലേ. അപ്പൊ അങ്ങനെയാണ് ഭൗതികമായിട്ടുള്ള എല്ലാ വസ്തു, ഏത് വസ്തു എടുത്താലും അത് അങ്ങനെയാണ്. നമ്മളിപ്പം ഫോണിന്റെ കാര്യം പറഞ്ഞു, നമ്മള് ഉള്ള സമയം നമ്മൾ നശിപ്പിക്കുകയാണ് ഈ ഫോണിൽ നമ്മൾ ഇരുന്നിരുന്ന് അല്ലേ. മനുഷ്യ ജന്മത്തിൽ നമുക്ക് സമയം വളരെ കുറവാണ്. അത്രയും നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുന്നതിന് പകരം നമ്മൾ ഫോണിലെ പല കാര്യങ്ങളും കണ്ട് കണ്ട് മണിക്കൂറുകൾ പോകുന്നു. അപ്പൊ അതെല്ലാം നമ്മളെ താൽക്കാലികമായിട്ടുള്ളതാണ്, എല്ലാ ഭൗതിക വസ്തുക്കളും. അപ്പൊ അത് മുക്താത്മാക്കൾക്ക് അത് സാക്ഷാത്കരിക്കുക, അവർക്കത് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് ഇങ്ങനെയുള്ള താൽക്കാലിക വസ്തുക്കളിൽ ഒരു ആസക്തിയും അവർക്കുണ്ടാവുകയില്ല. ഇപ്പൊ ധനം, സ്ത്രീ, പിന്നെ എല്ലാം പിടിച്ചടക്കാൻ തോന്നുക, ഇതെല്ലാം ആദ്യമുണ്ട് അവസാനമുണ്ട്. ഇനി 23-ാമത്തെ ശ്ലോകം. ഇപ്പൊ 23-ാമത്തെ ശ്ലോകത്തില് നമുക്കറിയാം ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തുടക്കമുണ്ട് അവസാനമുണ്ട്. നാളെ നമുക്കത് ക്ലേശത്തിലാണ്, ക്ലേശങ്ങളിലേക്കാണ് അത് കൊണ്ടുപോകുന്നത്. എല്ലാ തിയറിയും അറിയാം. പക്ഷെ എന്നാലും നമ്മളുടെ ഇന്ദ്രിയങ്ങൾ വളരെ സ്ട്രോങ് ആണ്. അതിന് ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടും നമ്മൾ അത് ചെയ്യാൻ തോന്നും. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ ഭഗവാൻ അതിന് ആ ഒരു അർജുനന്റെ ആ ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ ചോദ്യം ചോദിക്കല്ല, അർജുനന്റെ മനസ്സിലുണ്ടാകുന്ന ആ ഒരു ചോദ്യത്തിന് ഉത്തരം എന്നുള്ള പോലെ ഭഗവാൻ അടുത്ത ശ്ലോകം പറയുന്നു. 23-ാമത്തെ ശ്ലോകം. ശക്നോതി ഹൈവ യാ സോഢും പ്രാക്ശരീര വിമോക്ഷണാത് കാമക്രോധോദ്ഭവം വേഗം സയുക്ത സ സുഖീ നരഃ. ഈ ശരീരം ത്യജിക്കുന്നതിനു മുമ്പ് ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആൾ നല്ല സ്ഥിതിയിൽ വർത്തിക്കുന്നു. അയാൾ ഈ ലോകത്തിൽ സന്തോഷവാനാണ്. അപ്പൊ കൃഷ്ണൻ ഉപദേശിക്കുന്ന എന്താണ്? നമ്മൾ അതിനെ നിയന്ത്രിക്കണം, നമ്മൾ അതിനെ സഹിക്കണം, അതാണ് ടോളറേറ്റ് ചെയ്യണം. നമുക്കിങ്ങനെ പല ത്വരകളും നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്ക് വരും, കാമവും ക്രോധവും ഒക്കെ വരും. അതിനെ നീ ഈ ശരീരം ത്യജിക്കുന്നതിന് മുമ്പ് അത് നീ മുമ്പ് വരെ, അതായത് നമ്മൾ എപ്പോഴും അങ്ങനെയുള്ള വികാരങ്ങൾ വരുമ്പോൾ നമ്മൾ അതിനെ സഹിക്കണം എന്നാണ്, നിയന്ത്രിക്കാൻ സാധിക്കണം. അങ്ങനെയുള്ളവർ നല്ല സ്ഥിതിയിൽ വർത്തിക്കുന്നു, അയാൾ ഈ ലോകത്തിൽ സന്തോഷവാനാണ്. അപ്പോ ഇവിടെ പറയുന്നത് ആത്മസാക്ഷാത്കാരത്തിന്റെ വഴിയിൽ ശരിക്കും മുന്നേറണമെങ്കിൽ ഒരാൾ ഭൗതികേന്ദ്രിയങ്ങളുടെ പ്രാബല്യത്തെ നിയന്ത്രിച്ചേ പറ്റൂ. അപ്പൊ ആ നിയന്ത്രണം നമ്മൾ 2-ാമത്തെ അധ്യായത്തിലും അർജുനനോട് ഭഗവാൻ ഉപദേശിക്കില്ലേ, നീ അത് സഹിക്കണം എന്ന് പറയുന്ന അത് ഏത് ശ്ലോകമാണ്? മാത്രസ്പർശാസ്തു കൗന്ദേയ ചീതോഷ്ണ സുഖദുഃഖദ ആഗമാപായിനോ നിത്യാസ്താം സ്ഥിതിക്ഷസ്വ ഭാരത. ഹരേഷ്ണ പൂജി. ഹരി ബോൾ. രാജശ്രീ മാതാജിയാണല്ലേ? ഹരി ബോൾ. അതെ, മാത്ര സ്പർശാസ്തു കൗന്ദേയ അല്ലെ. നമ്മളെ ഈ സീസൺസ് വരുന്ന പോലെ നീ ആ ശീതോഷ്ണ സുഖദുഃഖ, സുഖവും ദുഃഖവും ഒക്കെ വരുന്നത് നീ സഹിക്കണം. അതുപോലെ നമ്മളുടെ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങളെ നിയന്ത്രിക്കാനും നിനക്ക് സാധിക്കണം. അതിനെ അപ്പൊ ഈ കാമവും ക്രോധവും വരിക എന്ന് പറഞ്ഞാൽ കാമത്തിൽ കൂടെയാണ് ക്രോധം വരുന്നത്. കാമം ക്രോധം അല്ലെ, കാമം സാധിക്കാതെ വരുമ്പോഴാണ് ക്രോധം വരുന്നത്. ഇനി കാമം സാധിച്ചു കഴിഞ്ഞാലോ അത് ലോഭമായി മാറും, വീണ്ടും വീണ്ടും എനിക്ക് വേണം എന്നുള്ള ഒരു അവസ്ഥയിലേക്ക്. അപ്പൊ ഇതിനൊരു അന്ത്യമില്ലാതെ നമ്മൾ ഈ ഭൗതികതയിൽ കുടുങ്ങി ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് അതിനെ നീ നിയന്ത്രിക്കണം.
അപ്പം ആത്മസാക്ഷാത്കാരത്തിന്റെ വഴിയിൽ ശരിക്കും മുന്നേറണമെങ്കിൽ ഒരാൾ ഭൗതികേന്ദ്രിയങ്ങളുടെ പ്രാബല്യത്തെ നിയന്ത്രിച്ചേ തീരൂ. വാക്ക്, മനസ്സ്, ഉദരം, ജനനേന്ദ്രിയം, രസന, ക്രോധം ഇവയ്ക്കെല്ലാം ഉണ്ട് ഗണ്യമായ ശക്തി. ഇത് ഈ ഒരു പറഞ്ഞിരിക്കുന്ന കാര്യങ്ങള് നമ്മളുടെ ഉപദേശാമൃതത്തിൽ ഒരു ശ്ലോകമുണ്ട്. ആ ശ്ലോകത്തിൽ വരുന്ന വാചോവേഗം, മനസ്സക്രോധവേഗം, ജിഹ്വാവേഗം, ഉദര ഉപസ്ഥവേഗം, അതിനകത്ത് വരുന്ന കാര്യങ്ങളാണ് ഈ വാക്ക്. നമ്മളുടെ വാക്കിനെ നിയന്ത്രിക്കണം, മനസ്സിനെ നിയന്ത്രിക്കണം, ഉദരത്തെ നിയന്ത്രിക്കണം, ജനനേന്ദ്രിയത്തെ നിയന്ത്രിക്കണം, ക്രോധത്തിനെ, രസനത്തിനെ, ഇതെല്ലാം നിയന്ത്രിക്കാനായിട്ട് നമുക്ക് ഉപദേശാമൃതം പഠിക്കുമ്പോൾ ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കും. അപ്പോ ഇതിനെല്ലാം ഗണ്യമായ ശക്തിയാണ്. വ്യത്യസ്തങ്ങളായ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും കീഴടക്കാൻ സാധിച്ചവൻ അവനാണ് ഗോസ്വാമി. ഗോസ്വാമി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചവനാണ് ഗോസ്വാമി. ഈ ഗോസ്വാമികൾ ഇന്ദ്രിയങ്ങളുടെ സ്വാധീന ശക്തിക്ക് വഴങ്ങാതെ സ്വനിയന്ത്രിതമായ ജീവിതം നയിക്കുന്നു. ഇപ്പൊ ഇന്ദ്രിയങ്ങളുടെ അടിമയല്ല ഗോസ്വാമി. ഇന്ദ്രിയങ്ങളുടെ അടിമയായിട്ടുള്ളവരെ വിളിക്കുന്നത് ഗോദാസൻ എന്നാണ്. ഗോ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ, ഗോദാസൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളുടെ അടിമ. അപ്പൊ ഇന്ദ്രിയങ്ങൾ എങ്ങോട്ട് പോകുന്നു അതേപോലെ നമ്മളും പോകുന്നു. പക്ഷെ ഗോസ്വാമി എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ അടക്കി നിർത്തും. ഇന്ദ്രിയങ്ങൾക്ക് പല ത്വരകൾ വരും, പക്ഷെ അതിനെയൊക്കെ നിയന്ത്രിക്കാൻ പറ്റുന്നവനാണ് ഗോസ്വാമി. ഭൗതികങ്ങളായ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാതെ വരുമ്പോൾ കോപാവേശം ഉളവാകുകയും അങ്ങനെ മനസ്സും കണ്ണുകളും നെഞ്ചും വ്യാകുലമായി തീരുകയും ചെയ്യും. അല്ലേ? ക്രോധാദ്ഭവതി സമ്മോഹ സ്മൃതി വിഭ്രമ, നമ്മൾ ആ ശ്ലോകത്തില് പഠിച്ചതുപോലെ. അപ്പോ എന്തെങ്കിലും നമുക്ക് കോപം വരുന്ന എപ്പോഴാണ്? ഭൗതികമായിട്ടുള്ള ആ വിഷയത്തില് കാമം വരും, കാമത്തിൽ നിന്ന് ക്രോധം വരും. അപ്പൊ ക്രോധം വന്നു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റത്തില്ല. അപ്പൊ ദേഷ്യം വരുമ്പോഴല്ലേ നമ്മൾ കണ്ണൊക്കെ ചുമന്ന് ദേഷിച്ച് നിൽക്കുന്നത്. പിന്നെ നമ്മളുടെ നെഞ്ചിടിപ്പ് കൂടും ദേഷ്യം വരുമ്പോൾ. ഇതെല്ലാം കണക്റ്റഡ് ആണ്. നമുക്ക് ക്രോധം വരുമ്പോഴാണ് നമ്മളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാതെയും കണ്ണുകൾക്കും അത് കാണിക്കും. പിന്നെ നമ്മളുടെ നെഞ്ചിടിപ്പ് കൂടുക, ഇതൊക്കെ ഉണ്ടാകുന്നു. അതിനാൽ ശരീരത്യാഗത്തിന് മുമ്പ് തന്നെ അവയെ നിയന്ത്രിക്കാൻ പരിശീലിക്കണം. ഇന്ദ്രിയ നിയന്ത്രണം ചെയ്യാൻ കഴിയുമെങ്കിൽ ആത്മസാക്ഷാത്കാരമായി. ആത്മസാക്ഷാത്കാരത്തിൽ ഒരാൾ സന്തുഷ്ടനാകുന്നു. നിരന്തര പരിശ്രമം കൊണ്ട് കാമക്രോധങ്ങൾ നിയന്ത്രിക്കേണ്ടത് അതീന്ദ്രിയവാദികളുടെ കടമയാണ്. അപ്പൊ നമ്മൾ അതിനെ പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ എങ്ങനെ നമ്മൾ നിയന്ത്രിക്കും? നമുക്ക് അങ്ങനെ വേറൊരു കാര്യം ചെയ്യാതെ ഇതിനെയൊക്കെ അടക്കി പിടിച്ചിരിക്കാൻ പറ്റില്ല. അപ്പൊ അതിന് പ്രാക്ടിക്കലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഫുൾ ടൈം എന്തെങ്കിലും കൃഷ്ണാവബോധത്തിലുള്ള സേവയിൽ മുഴുകിയിരിക്കണം. നമ്മൾ ഫ്രീ ടൈം കൊടുക്കാനേ പാടില്ല. അപ്പൊ നമ്മൾ ഇതിനെല്ലാം യുക്ത വൈരാഗ്യം പോലെ എല്ലാത്തിനെയും ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കുക. നേരത്തെ പറഞ്ഞില്ലേ, വാക്ക്, മനസ്സ്, ഉദരം. അപ്പൊ വാക്കുകൾ ഭഗവാന്റെ കാര്യങ്ങൾ പറയാൻ വേണ്ടി ഉപയോഗിക്കുക, അങ്ങനെ വാക്കുകളെ നിയന്ത്രിക്കാം. മനസ്സിനെ ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ, ഇപ്പൊ നമുക്ക് ഭക്തിശാസ്ത്രി ഉള്ളത് കൊണ്ട് അതിന്റെ ശ്ലോകങ്ങൾ പഠിക്കണം, ക്ലോസ്ഡ് ബുക്ക് പഠിക്കണം. അപ്പൊ ആ മനസ്സിൽ ആ ശ്ലോകങ്ങളും അതിന്റെ ക്ലോസ് ബുക്കിലുള്ള ഉത്തരങ്ങളും ഒക്കെ നമ്മൾ ഓർക്കാനും, പിന്നെ ഇത് പഠിക്കുന്നതിൽ കൂടുതൽ ഇൻവോൾവ് ചെയ്യുക, പിന്നെ ക്ഷേത്രത്തിലെ സേവനങ്ങൾ ചെയ്യുന്നതിലൊക്കെ അതിൽ മുഴുകണം. അപ്പൊ മനസ്സിന് എപ്പോഴും ഒരു ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്ന ഒരു റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുക്കണം. അപ്പൊ നമ്മൾ അതെങ്ങനെ നടപ്പിലാക്കാം? ഇപ്പൊ രഥയാത്ര വരുന്നു അല്ലെ? അപ്പൊ അത് ഓർഗനൈസ് ചെയ്യാനായിട്ട് എന്തൊക്കെ പ്ലാൻ ചെയ്യണം? അപ്പൊ മനസ്സ് ഭഗവാന്റെ സേവനത്തെ കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ മനസ്സിനെ നിയന്ത്രിക്കുക. പിന്നെ നമ്മൾ പ്രസാദം കഴിക്കുക, നാവിനെ നിയന്ത്രിക്കാൻ. പിന്നെ ക്രോധം ഭഗവാന്റെ ഭക്തന്മാരെയോ അല്ലെങ്കിൽ ഭഗവാനെയോ നിന്ദിക്കുന്നവര് നമുക്ക് ക്രോധം ഉപയോഗിക്കാം അല്ലെ? അപ്പൊ എല്ലാം ഭഗവാന്റെ സേവനവുമായിട്ട് മാറ്റുക. അല്ലാതെ നമുക്കിത് ഈ ത്വരയെ നിയന്ത്രിക്കാൻ പറ്റില്ല. നമുക്ക് ഈ കലിയുഗത്തിലുള്ള ജീവാത്മാക്കൾക്ക് നിയന്ത്രിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ഈ യോഗികളൊക്കെ ചെയ്യുന്ന പോലെ, ജ്ഞാനയോഗികൾ ചെയ്യുന്ന പോലെ ഒന്നും ചെയ്യാതെ കാട്ടിൽ പോയി തപസ്ചര്യൊക്കെ ചെയ്ത് നിയന്ത്രിക്കാൻ അങ്ങനെ നമുക്ക് സാധിക്കില്ല. നമുക്കിതെല്ലാം ഭഗവത് സേവനമായിട്ട് കൺവേർട്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അടുത്ത 24ാമത്തെ ശ്ലോകം. അപ്പൊ 24 തൊട്ട് 26 വരെയുള്ള ശ്ലോകം ഇന്ദ്രിയങ്ങളുടെ പ്രേരണകളെ ഞാൻ എത്ര കാലം സഹിക്കണം?
എത്ര കാലം സഹിക്കാനാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്? ഈ ശരീരം ത്യജിക്കുന്നത്. അപ്പൊ അത്രയും വരെ ഇന്ദ്രിയങ്ങളുടെ പ്രേരണകളെ എത്ര കാലം സഹിക്കണം? ശരീരത്തിന്റെ മരണം വരെ നമ്മൾ അതിനെ സഹിക്കണം. ഇന്ദ്രിയ പ്രേരണകൾ സഹിക്കാനുള്ള ശക്തി എവിടെ നിന്ന് ലഭിക്കും? അവന്റെ സന്തോഷവും പ്രവർത്തനങ്ങളും ലക്ഷ്യവും ഉള്ളിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട്. അപ്പൊ ഉള്ളിലേക്ക് കേന്ദ്രീകരിക്കുക എന്ന് പറഞ്ഞാൽ ആ ആത്മസാക്ഷാത്കാരത്തിലേക്ക് കൊണ്ടുവരിക. പക്ഷെ അത് ജ്ഞാനികളെ സംബന്ധിച്ചാണ് ഉള്ളിലേക്ക് കേന്ദ്രീകരിക്കുക. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മൾ എങ്ങനെയാണ് ഈ പ്രേരണയെ സഹിക്കാൻ ഉപയോഗിക്കേണ്ടത്? ഭക്തിയോഗികളായിട്ടുള്ള പ്രാക്ടീസ് ചെയ്യുന്ന നമ്മള് കൃഷ്ണാബോധത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ എങ്ങനെ ഇന്ദ്രിയങ്ങളുടെ പ്രേരണകളെ സഹിക്കണം? ഇന്ദ്രിയങ്ങളുടെ എല്ലാം ഭഗവാന്റെ സേവനത്തിലേക്ക് മുഴുകിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നമുക്ക് ഇതിനെ സഹിക്കാൻ പറ്റും. അപ്പം വേറെ ഭൗതിക കാര്യങ്ങളൊന്നും ചിന്തിക്കാൻ നമ്മളൊരു സമയം കൊടുക്കല്ലോ, ഒരു ഫ്രീ ടൈം നമ്മൾ കൊടുക്കല്ലോ നമ്മളെ മനസ്സിനും ഇന്ദ്രിയങ്ങൾക്കും. അങ്ങനെ കൊടുക്കുമ്പോഴാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി പോവാനായിട്ട് ചാൻസ് ഉള്ളത്. അപ്പോ ഇന്ദ്രിയങ്ങളുടെ ഹരേ കൃഷ്ണ. മാധുജി, ഇന്ദ്രിയ പ്രേരണകൾ സഹിക്കാനുള്ള ശക്തി എവിടെ നിന്ന് ലഭിക്കും എന്നല്ലേ? അത് നമുക്ക് ഭഗവാനിൽ നിന്ന്, ഭഗവാന്റെ ഗുരുവിൽ നിന്ന് അത് ലഭിക്കുന്നു. അപ്പൊ ആ ലഭിക്കുമ്പോൾ നമ്മൾ അത് എന്താ ചെയ്യേണ്ടതാ? നമ്മൾ കൃഷ്ണാവബോധത്തിലൂടെയാണ് നമ്മളുടെ ആൻസർ കൃഷ്ണാവബോധത്തിലൂടെയാണ് ലഭിക്കുക. ഓക്കെ, ഈ പറയുന്നത് ജ്ഞാനികളെ സംബന്ധിച്ചാണ്. അപ്പൊ ജ്ഞാനികൾക്ക് അവന്റെ സന്തോഷവും പ്രവർത്തനങ്ങളും ലക്ഷ്യവും ഉള്ളിലേക്ക് കേന്ദ്രീകരിക്കുന്നു. അതായത് ഉള്ളില് ആത്മാവിനെ, പരമാത്മാവിനെ ധ്യാനിക്കുന്നത്. പരമാത്മാവിനെ ധ്യാനിക്കുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ അഷ്ടാംഗ യോഗിക്കാണ് അത് വരുന്നത്. ജ്ഞാനയോഗികൾ എന്ന് പറഞ്ഞാൽ അവര് ശാസ്ത്രങ്ങളൊക്കെ പഠിച്ച ജ്ഞാനം, ഞാൻ ശരീരമല്ല ആത്മാവാണ് എന്നുള്ള ലെവലിലേക്ക് വരികയാണ്. അപ്പൊ ആ ആത്മസാക്ഷാത്കാരത്തിൽ വരുമ്പോൾ ഉള്ള ആനന്ദം, ഇനി ഭൗതികമായിട്ടുള്ളതൊന്നും എന്നെ ബാധിക്കില്ല എന്നുള്ളത്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് പ്രാക്ടിക്കലായിട്ട് നോക്കുമ്പോൾ കൃഷ്ണാവബോധത്തിലൂടെയാണ് അത് ലഭിക്കുക. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. മറ്റുള്ളവരുടെ പ്രയോജനത്തിനായി പ്രവർത്തിച്ചുകൊണ്ട് അവൻ തന്റെ ബാഹ്യ പ്രവർത്തനങ്ങളെ ശുദ്ധീകരിക്കുന്നതിൽ ഏർപ്പെടുന്നു. അപ്പോൾ ഒരാൾക്ക് മോചനം നിശ്ചിതമാണ്. അപ്പൊ ബാഹ്യ പ്രവർത്തനങ്ങളെ ശുദ്ധീകരിക്കുന്നതിൽ ഏർപ്പെടുക എന്ന് പറഞ്ഞാൽ അതും നമ്മൾ കൃഷ്ണാവബോധത്തിൽ ഏർപ്പെടുകയാണ് വേണ്ടത്. അപ്പൊ അതിനി ഈ ശ്ലോകത്തില് അടുത്തത് നമ്മൾ പറയും. അപ്പൊ കണ്ടോ, എല്ലാ ഇന്ദ്രിയങ്ങളാണ്. കണ്ണ്, മൂക്ക്, നാവ്, ത്വക്ക്, ചെവി, എല്ലാ ഇന്ദ്രിയങ്ങളും നമ്മളെ ഇങ്ങനെ ഇന്ദ്രിയ വിഷയത്തിലേക്ക് ആകർഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനെ തടയാൻ നമ്മൾ കൃഷ്ണാബോധത്തിൽ ഭക്തിയുത സേവനം ചെയ്യണം. അതിലൂടെ മാത്രമേ, അത് പ്രഭുപാദർ എല്ലാ മിക്ക ഭാവാർത്ഥത്തിലും പറയും കൃഷ്ണാബോധം ആണ് ഇതിനുള്ള സൊല്യൂഷൻ, അതിലൂടെ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റൂ എന്ന് ഇടയ്ക്കിടയ്ക്ക് ഓരോ ഭാവാർത്ഥത്തിൽ അത് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. നമുക്കപ്പോ 24-ാമത്തെ ശ്ലോകം നോക്കാം. യോ അന്ധസുഖേ അന്തരാരാത്മാസ്തഥാന്ധർജ്യോതിരേവയാ സയോഗി ബ്രഹ്മനിർവാണം ബ്രഹ്മഭൂതോധിഗച്ഛതി. ഉജ്ജ്വലസ്വനും ഊർജസ്വലനും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായ ഒരാളാണ് അന്തർമുഖനായ തികഞ്ഞ യോഗി. ബ്രഹ്മനിർവാണം പൂകിയായാൽ മരണാനന്തരം പരമപദം പ്രാപിക്കും. അപ്പൊ ആ ആനന്ദം എവിടുന്നാണ് അവർക്ക് കിട്ടുന്നത്? ആ ആനന്ദം അവരിൽ തന്നെ, തന്നിൽ തന്നെ കുടികൊള്ളുന്നതാണ്. അങ്ങനെയുള്ള വ്യക്തിയാണ് അന്തർമുഖനായ യോഗി. അപ്പൊ തന്നിൽ നിന്നുള്ള ആനന്ദം അനുഭവിക്കാനാവില്ലെങ്കിൽ ഉപരിപ്ലവമായി മാത്രം സന്തോഷം പ്രദാനം ചെയ്യുന്ന ബാഹ്യ പ്രവർത്തനങ്ങളിൽ നിന്ന് എങ്ങനെ പിന്തിരിയാൻ കഴിയും? മുക്തന് പ്രായോഗികമായി യഥാർത്ഥമായ ആനന്ദം അനുഭവപ്പെടുന്നുണ്ട്. അയാൾക്ക് എവിടെയെങ്കിലും മൗനമായി ഇരുന്ന് തന്നിൽ തന്നെ ജീവത് പ്രവർത്തനങ്ങൾ ആസ്വദിക്കാൻ കഴിയും. അങ്ങനെ മുക്തനായ ഒരാൾ ബാഹ്യവും ഭൗതികവുമായ സുഖം ഗ്രഹിക്കുകയില്ല. ഇതത്രേ ബ്രഹ്മഭൂതാവസ്ഥ. ഈ നിലയിലെത്തിയ യോഗി സ്വധാമമായ ഭഗവദ്ധാമം പ്രാപിക്കുമെന്ന് ഉറപ്പാണ്. അപ്പൊ ഇവിടെ നമ്മളിപ്പോ വെറുതെ മിണ്ടാതെ മൗനമായിട്ട് ഒരിടത്ത് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ സന്തോഷം കിട്ടില്ല, അല്ലെ? പക്ഷെ മുക്താത്മാവിന് ഉള്ളിൽ നിന്ന് തന്നെ ആ ആനന്ദം ലഭിക്കും. അങ്ങനെയുള്ള മുക്താത്മാവിന് അങ്ങനെ ഇരിക്കുന്ന ആ സുഖം, അപ്പൊ ബാഹ്യമായിട്ടുള്ള ഒരു സുഖവും ആഗ്രഹിക്കില്ല. അപ്പൊ മുക്താത്മാവിന് എന്തുകൊണ്ടാണ് ബാഹ്യമായിട്ടുള്ള സുഖം
വേണ്ടാന്ന് തോന്നാനുള്ള മറ്റൊരു കാരണം, ഒരു കാരണം നമ്മൾ പറഞ്ഞു, ഭൗതികമായിട്ടുള്ളതെല്ലാം താൽക്കാലികമാണ്, അതുകൊണ്ട് അവർക്ക് അതിൽ താല്പര്യമില്ല. രണ്ടാമത്തെ കാരണം, അവർക്ക് ഉള്ളിൽ നിന്ന് തന്നെ ആനന്ദം ലഭിക്കുന്നുണ്ട്. അപ്പൊ ഉള്ളിൽ നിന്ന് ആനന്ദം ലഭിക്കുമ്പോൾ അവർക്ക് ഈ ബാഹ്യമായിട്ടുള്ള ഭൗതിക സുഖം ഗ്രഹിക്കുകയില്ല. അവർക്ക് അതിനേക്കാൾ ബാഹ്യമായിട്ടുള്ള ഭൗതിക കാര്യങ്ങളിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ ഉപരി ആനന്ദം ഉള്ളിൽ നിന്ന് ലഭിക്കും. അപ്പൊ ഇതത്രേ ബ്രഹ്മഭൂതാവസ്ഥ. ഈ നിലയിലെത്തിയ യോഗി സ്വധാമമായ ഭഗവത് ധാമത്തിൽ എത്തും. അപ്പോ ഇവിടെ ബ്രഹ്മഭൂത അവസ്ഥ എന്ന് പറയുമ്പോൾ നമ്മള് എന്താണ് ശരിക്കും ഭക്തന്മാരെ സംബന്ധിച്ച്, അതുകൊണ്ടാണ് പ്രഭുപാദർ ഇടയ്ക്കിടയ്ക്ക് പറയും, ഈ നമ്മൾ ആത്മസാക്ഷാത്കാരം ലഭിക്കുമ്പോൾ നമുക്ക് ഒരു ന്യൂട്രൽ സ്റ്റേജിലാണ് വരുന്നത്. അതായത് ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളൊന്നും അനുഭവിക്കില്ല, ഞാനൊരു ആത്മാവാണെന്നുള്ള ഇതിലെത്തുമ്പോൾ നമുക്ക് ഇതൊന്നും ഇല്ലാത്ത ഒരു അവസ്ഥയിലെത്തും. പക്ഷെ അത് പരമാനന്ദം അല്ല, അതല്ല യഥാർത്ഥ ആനന്ദം. യഥാർത്ഥ ആനന്ദം നമ്മൾ ഭഗവാന്റെ ദാസനാന്നറിഞ്ഞ് നമ്മളുടെ സ്വരൂപത്തിലെത്തി നമ്മൾ ഭഗവാനെ സേവിക്കുമ്പോഴാണ്. അതാണ് യഥാർത്ഥത്തിലുള്ള ആനന്ദം. അത് ഭക്തർക്ക് മാത്രമേ, ഭഗവത് ഭക്തന്മാർക്ക് മാത്രമേ അത് അറിയുകയുള്ളൂ. അപ്പൊ ഇവിടെ പറയുന്ന ബ്രഹ്മഭൂതാവസ്ഥ എന്ന് പറഞ്ഞാൽ ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയാണ്. ആ വ്യക്തി ഇതുവരെ ഭഗവാൻ ആരാന്നൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പൊ അവർക്ക് ഈ ക്ലേശങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കുമ്പോൾ, ഇപ്പൊ ഭൗതിക ലോകത്ത് തന്നെ ഒരു ആനന്ദം ഉണ്ടല്ലേ. ഭൗതിക ലോകത്തുള്ള ആനന്ദം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഒരു കുട്ടി കോളേജിൽ പഠിക്കുന്നു, ഇപ്പൊ MBBS പഠിക്കുന്നു. MBBSന് ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പൊ 5 വർഷം അത്രയും കഷ്ടപ്പെട്ട് പഠിച്ചു കഴിയുമ്പോൾ ആ സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ എന്തായിരിക്കും, ഒരു സന്തോഷം വരും അല്ലേ. അപ്പൊ ആ കഷ്ടപ്പാടിൽ നിന്ന് ഞാൻ കഷ്ടപ്പെട്ടതിന് എനിക്കൊരു റിസൾട്ട് കിട്ടിയല്ലോ എന്നുള്ള സന്തോഷം, അങ്ങനെയുള്ള സന്തോഷം, ആ സന്തോഷത്തിന് തുടക്കമുണ്ട് അവസാനമുണ്ട്. ആ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ ആ സമയത്ത് കുറച്ച് സന്തോഷം കാണും. കുറെ വർഷങ്ങൾ കഴിയുമ്പോൾ വേറെ പല പല കാര്യങ്ങൾ വരുമ്പോൾ ആ സമയത്തുണ്ടായിരുന്ന സന്തോഷം അങ്ങ് ഇല്ലാതായി പോകും. അപ്പൊ ആ ഭൗതിക ലോകത്തുള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു, അതിൽ നിന്നൊരു മുക്തി ലഭിക്കുമ്പോൾ ഒരു സന്തോഷം. ഇനി ആത്മസാക്ഷാത്കാരം ലഭിക്കുന്ന വ്യക്തിക്ക് ഈ ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളൊന്നും എന്നെ ഇനി അലട്ടില്ല, ഞാൻ ഈ ഭൗതിക വസ്തുവേ അല്ല, ഞാൻ ആത്മാവാണെന്ന് തിരിച്ചറിയുന്നു. അപ്പോ ഒരു സന്തോഷം. അപ്പൊ ഈ സന്തോഷം ഒന്നും ഒരു യഥാർത്ഥ സന്തോഷമല്ല. യഥാർത്ഥ സന്തോഷം എന്ന് പറയുന്ന, ആനന്ദം എന്ന് പറയുന്നത് ഭഗവത് സാക്ഷാത്കാരത്തിൽ എത്തുമ്പോഴാണ്. അതാണ്, അങ്ങനെയുള്ളവരാണ് ഭഗവത് ധാമത്തിലേക്ക് പോകുന്നത്. അപ്പൊ മുക്തനായ ഒരാൾ ബാഹ്യവും ഭൗതികവുമായ സുഖം ഗ്രഹിക്കുന്നില്ല. ഇതാണ് ബ്രഹ്മഭൂതാവസ്ഥ. ഈ നിലയിലത്തെ യോഗി സ്വധാമമായ ഭഗവത് ധാമം പ്രാപിക്കുമെന്ന് ഉറപ്പാണ്. അപ്പൊ ഇവിടെ നമുക്ക് കാണാം, ഭക്തന്മാര് ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലുന്നു. അപ്പൊ അവര് ഉള്ളിൽ എന്താണ് കാണുന്നത്, ഭഗവാനെ ധ്യാനിക്കുകയാണ്. ഭഗവാന്റെ ലീല അവർക്ക് കാണാൻ പറ്റും. അപ്പം ഭഗവാന്റെ നാമം, പിന്നെ ഭഗവാന്റെ ലീലകള്, ഇതൊക്കെ നമ്മൾ ഭക്തി രസാമൃത സിന്ധുവില് കൂടുതൽ പഠിക്കും. ഈ അവർക്ക് ശരിക്കും ഭഗവാന്റെ ലീലകൾ കാണാൻ പറ്റുന്ന ഭക്തന്മാര്, അപ്പൊ അവരതിൽ ആനന്ദം കൊള്ളുകയാണ്, ഭഗവാന്റെ ലീലകളൊക്കെ കണ്ട് ഭഗവത് സാക്ഷാത്കാരം കിട്ടിയവര്. അപ്പോ ഭൗതികമായിട്ടുള്ളതൊന്നും അവരെ ബാധിക്കില്ല. ഇനി 25-ാമത്തെ ശ്ലോകം. ലഭന്തേ ബ്രഹ്മ നിർവാണ മൃഷയാ ക്ഷീണ കൽമഷ ചിന്നദ്വൈത യഥാത്മാന സർവഭൂതഹിതേരത. ക്ഷീണകൽമഷ, ക്ഷീണകൽമഷ എന്ന് പറഞ്ഞാൽ പാപം നീങ്ങിയവർ. സർവഭൂത ഹിതേരത, സർവഭൂത ഹിതേരത എന്ന് പറഞ്ഞാൽ സർവഭൂതങ്ങളുടെയും ഹിതത്തിൽ രഥ തൽപരന്മാരുമായവർ. അപ്പോ സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ പാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. അപ്പൊ ബ്രഹ്മനിർവാണം എന്ന് പറഞ്ഞാൽ ആ പരമ മുക്തിയിലേക്ക് എത്തുന്നു എന്നാണ്. അപ്പൊ ഈ ഇതിന്റെ പറയുന്നുണ്ട്, പാപങ്ങളിൽ നിന്ന് മുക്തരാകുന്നു. പിന്നെ പറയുന്നു സർവ ജീവികൾക്ക്, സർവ ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനത്തിന് പ്രവർത്തിക്കുന്നവർ. അപ്പൊ പ്രഭുപാദർ ഇവിടെ ഭാവാർത്ഥത്തിൽ പറയും, കൃഷ്ണാവബോധം മാത്രമേ എല്ലാ ജീവജാലങ്ങൾക്കും ഉള്ള ക്ഷേമൈശ്വര്യം പ്രവർത്തിക്കുന്നുള്ളൂ. വേറെ ആരും അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നില്ല.
ആ, അത് ഇവിടെ ഭാവാർത്ഥത്തിൽ പറയും, തികഞ്ഞ കൃഷ്ണാവബോധമുള്ളവർക്കേ സർവ്വ ജീവജാലങ്ങളുടെയും ക്ഷേമം ഉദ്ദേശിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കൂ. അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? കൃഷ്ണാബോധത്തിലൂടെ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ആത്മാവിന്റെയും കൂടി യഥാർത്ഥമായ ശരീരത്തിന്റെ മാത്രമല്ല ആത്മാവിന്റെ യഥാർത്ഥ ഗതി. ആ ആ, അത് ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ. അതായത് എല്ലാ ജീവജാലങ്ങളിലും നമ്മൾ ഭഗവാനെ കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ഭഗവാന്റെ ഭഗവാന് വേണ്ടിയിട്ടുള്ളതാവും. ഓക്കെ. ഇപ്പൊ ഈ മറ്റ് ആധ്യാത്മിക സംഘടനയിലൊക്കെ നോക്കുമ്പോൾ അവർക്ക് ഭഗവത് സാക്ഷാത്കാരം ഇല്ല. ഇപ്പൊ ബ്രഹ്മവാദി എടുക്കുവാണെങ്കിലും, ഇപ്പൊ ബ്രഹ്മവാദികള് മറ്റുള്ളവരെ ആത്മീയ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോഴും അവരൊരിക്കലും ആ ബ്രഹ്മത്തിൽ ലയിക്കാന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതൊരു ക്ഷേമ പ്രവർത്തനമല്ല. നമ്മൾ ഇപ്പൊ പ്രഭുപാദർ പറയുന്ന ഒരു ഉദാഹരണം ഉണ്ടല്ലോ, ഒരു ഫേമസ് ആയിട്ട് ഒരു കഥ പറയും. ഒരു കോടീശ്വരനായിട്ടുള്ള വ്യക്തിയുടെ മകൻ വീട് വിട്ടിറങ്ങി, അല്ലേ? അത് കേട്ടിട്ടില്ലേ? അപ്പൊ ആ വീട് വിട്ടിറങ്ങിയ കുട്ടിക്ക് നമ്മള് ഫുഡ് കൊടുത്താലും അതിന് ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്താലും അതിന് പാർപ്പിടം കൊടുത്താലും അതൊരു ക്ഷേമ ആ കുട്ടിക്കുള്ള ക്ഷേമം ചെയ്യുകയാണോ? യഥാർത്ഥ ക്ഷേമം, യഥാർത്ഥമായിട്ട് ആ കുട്ടിയെ സേവിക്കുന്ന എങ്ങനെയാ? തിരിച്ച് അതിന്റെ അച്ഛൻ്റെ അടുത്ത് കൊണ്ട് എത്തിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥമായ കുട്ടിക്ക് ചെയ്യുന്ന ഏറ്റവും വലിയ ഉപകാരം. അതേപോലെ നമ്മൾ മറ്റ് ജീവജാലങ്ങളോട് നമ്മളിപ്പം ഹരിനാമം ചൊല്ലിപ്പിക്കുന്നു, ഭക്തിയുത സേവനത്തില് അല്ലെ, അവരെ പോലെ അജ്ഞാത സുകൃതി മറ്റുള്ളവർക്ക് നമ്മൾ ഭക്തന്മാര് കൊടുക്കുന്നു. അപ്പൊ അത് ചെയ്യുന്ന എന്താണ്? അവരെ യഥാർത്ഥ അച്ഛൻ്റെ അടുത്തേക്ക് തിരിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഞാൻ ആത്മാവാണെന്ന് അറിഞ്ഞാൽ മാത്രം പോരാ, ഈ ആത്മാവ് ഭഗവാന്റെ അംശമാണെന്നും ആ ഭഗവാന്റെ ദാസനാണെന്നും അറിഞ്ഞ് ഭഗവാന്റെ സേവനത്തിൽ അങ്ങ് തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോവുക. അത് കൃഷ്ണാബോധം അല്ലാതെ വേറെ എങ്ങും പറയുന്നില്ല, ആരും ചെയ്തു കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് കൃഷ്ണാവബോധമുള്ളവർക്കേ സർവ്വ ജീവജാലങ്ങൾക്കും ക്ഷേമം ഉപദേശിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കും. കൃഷ്ണനാണ് എല്ലാത്തിന്റെ ഉറവിടം എന്നറിയുന്ന ഒരാൾ ആ ബോധത്തോടെ പ്രവർത്തിക്കുമ്പോൾ അത് ലോകക്ഷേമത്തിന് ആയി തീരും. ബാക്കിയുള്ളവരെല്ലാം ബഹു ഈശ്വരന്മാരെയാണല്ലേ പ്രാർത്ഥിക്കുന്നത്. കൃഷ്ണ ആരാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് പറഞ്ഞാൽ അവർക്കറിയില്ല. ബ്രഹ്മമാണെന്ന് മറ്റുള്ളവർ പറയും. അപ്പൊ ആ കൃഷ്ണാബോധത്തില് മാത്രമേ ഈ ഒരു കൃഷ്ണനാണ് എന്നുള്ളത് അറിയുള്ളൂ. കൃഷ്ണനാണ് എല്ലാത്തിന്റെ ഉറവിടം എന്നറിയുന്ന ഒരാൾ ആ ബോധത്തോടെ പ്രവർത്തിക്കുമ്പോൾ അത് ലോകക്ഷേമത്തിനായി തീരും. പരമാസ്വാദകനും പരമാധികാരിയും പരമസുഹൃത്തും കൃഷ്ണനാണെന്ന സത്യം വിസ്മരിക്കുന്നത് കൊണ്ടാണ് മനുഷ്യൻ ക്ലേശങ്ങൾ അനുഭവിക്കുന്നത്. മനുഷ്യരിൽ ഈ ബോധം വീണ്ടും ഉണർത്താൻ വേണ്ടിയുള്ള പ്രവർത്തനമായിരിക്കും സർവോത്തമമായ ജനസേവനം, അല്ലെ? അവരെ കൃഷ്ണനിലേക്ക് കണക്ട് ചെയ്യാണ്. അവരെ മറന്നിരിക്കുകയാണ്, ഞാൻ ഭഗവാന്റെ ദാസനാണ്, ഭഗവാൻ ആണ്, കൃഷ്ണനാണ് പരമാധികാരി, അല്ലെ? ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനാം. പരമാസ്വാദകൻ, പരമാധികാരി, പരമസുഹൃത്ത്. അത് മറന്നതുകൊണ്ടാണ് നമ്മൾ ക്ലേശങ്ങൾ, അതിനെ തിരിച്ച് ഓർമ്മപ്പെടുത്താൻ ചെയ്യുന്ന പ്രവർത്തനമാണ് കൃഷ്ണാബോധം ചെയ്യുന്നത്. അപ്പൊ അതാണ് ഏറ്റവും വലിയ ജനസേവനം. പരമമുക്തി നേടാതെ ഒരാൾക്ക് ഉത്തമമായ ജനക്ഷേമ പ്രവർത്തനം ചെയ്യാനാവില്ല. കൃഷ്ണാബോധമുള്ളവർക്ക് കൃഷ്ണന്റെ പരമാധികാരത്തെ പറ്റി സംശയമില്ല. കാരണം അവർ തികച്ചും പാപമുക്തരാണെന്നത് തന്നെ ദിവ്യ പ്രേമാവസ്ഥയിലാണ്. അപ്പൊ പ്രേമാവസ്ഥയിൽ എത്തുന്നവര് പാപമുക്തരാണ്. അപ്പൊ അവർക്ക് ആണ് നമ്മളിപ്പം ഗുരു മഹാരാജ് അല്ലെ, എല്ലാ ഗുരുക്കന്മാരും അവരൊക്കെ എത്ര വരെയാണ് കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ആണ് അത് സാധിക്കുക. പിന്നെ നമ്മളൊക്കെ ഗുരുവിനെ സേവിക്കാനായിട്ട് ചെറിയ ചെറിയ രീതിയിൽ അല്ലെ നാമസങ്കീർത്തനം ചെയ്യുന്നു, പിന്നെ പ്രസാദം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് അജ്ഞാത സുകൃതി കിട്ടി. കാരണം ഈ ഭക്തി എന്ന് പറയുന്ന ഒരിക്കലും നശിക്കില്ല, അല്ലേ? നമ്മൾ ചെറിയൊരു അംശം ഇട്ടാലും അത് അവരുടെ ഉള്ളിൽ കാണും. ഈ ജന്മം അല്ലെങ്കിൽ അടുത്ത ജന്മവും എങ്കിലും അവർക്ക് ഇതിലേക്ക് വരാൻ പറ്റും. നമ്മൾ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നു, ഭഗവത്ഗീത ബുക്ക്. അപ്പൊ അതെല്ലാം ആ ഭഗവത്ഗീത ബുക്ക് വീട്ടിലിരിക്കാന്ന് പറഞ്ഞാൽ അതൊരു ബോംബാണെന്നാ പറയുന്നത്, അല്ലേ? ആ ബുക്ക് ഉണ്ടെങ്കിൽ ഒരു ദിവസം അത് പൊട്ടും. ഞാനിങ്ങനെ ലെവൽ 1 ക്ലാസ് എടുക്കുമ്പോൾ ഒരു മാതാജി പറയും, 25 വർഷമായിട്ട് ഈ ബുക്ക് എൻ്റെ വീട്ടിലുണ്ടായിരുന്നു, ഇപ്പോഴാണ് അത് ഇതേ ബുക്കായിരുന്നു
പിന്നെ ഇപ്പോഴാണ് അതെനിക്ക് തുറന്നത്, പഠിക്കാനും നാമം ജപിക്കാനും ഒക്കെ ഉള്ള അവസരം കിട്ടിയത്. അപ്പൊ എത്ര വർഷം ചിലപ്പോൾ അവർക്കായില്ല, അടുത്ത ജനറേഷനിലുള്ളവർക്ക് അത് പ്രയോജനപ്പെടും അല്ലെ, പ്രഭുപാദയുടെ ഭഗവത്ഗീത. അപ്പൊ അതൊക്കെ നമ്മള് അവരെയൊക്കെ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യാൻ ചെയ്യുന്ന, അതാണ് ഏറ്റവും വലിയ ജനസേവനം എന്ന് പറയുന്നത്. ഈ കൃഷ്ണാബോധത്തിലേക്ക് എല്ലാരെയും കൊണ്ടുവരിക എന്നുള്ളതാണ്. കൃഷ്ണനാണ് പരമാധികാരി, പരമ ആസ്വാദകൻ, പരമസുഹൃത്ത്. അപ്പോൾ നമ്മൾ ഭഗവാന്റെ അംശവും നമ്മൾ ചെയ്യേണ്ടത് ഭഗവത് സേവനവുമാണ് എന്നുള്ള തിരിച്ചറിവിലേക്കാണ്. അത് മറക്കുന്നത് കൊണ്ടാണ് എല്ലാവരും ഈ ക്ലേശങ്ങളിൽ വരുന്നത്. കൃഷ്ണനുമായുള്ള ഈ ബന്ധത്തെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കിയവർ ഭൗതിക ശരീരത്തിൽ തന്നെ ഇരിക്കലും മുക്താത്മാവാണ്. ഇനി നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. 26. ഇപ്പൊ ബ്രഹ്മനിർവാണത്തിലേക്ക് എപ്പോ എനിക്ക് എത്താൻ സാധിക്കും എന്നുള്ളതിനാണ് ഭഗവാൻ പറയുന്ന ഉത്തരം. കാമക്രോധ വിമുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്കു വേണ്ടി അനവതരം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപ്രദ പ്രാപ്തി സുനിശ്ചിതമാണ്. അപ്പോൾ കാമക്രോധങ്ങൾ ഒഴിയണം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി യത്നിക്കണം. അപ്പോൾ ഈ കാമവും ക്രോധവും ആണ് നമ്മളെ നമ്മളെ ഇതിന്റെ വീഴ്ചയിലേക്ക് വരുത്തുന്ന കാമവും ക്രോധവുമാണ്. നമുക്ക് ഉദാഹരണമായിട്ട് വിശ്വാമിത്ര മുനിയുടെ കാര്യം അല്ലെ. വിശ്വാമിത്ര മുനി തപശ്ചര്യ ചെയ്തപ്പോൾ ഇന്ദ്രൻ ആദ്യം ആരെയാണ് വിട്ടത്? മേനകയെ വിട്ടു. മേനകയെ വിട്ടപ്പോൾ അദ്ദേഹത്തിന് ഏതാണ് തപശ്ചര്യയിൽ നിന്ന് വീഴ്ത്തിയത്? കാമമാണോ ക്രോധമാണോ? ആദ്യം മേനക വന്നു, കാമം. കാമത്താൽ മേനകയിൽ ആകൃഷ്ടനായി. പിന്നീട് കുറെ വർഷം മേനകയായിട്ട് ജീവിച്ചതിന് ശേഷമാണ് അദ്ദേഹം വിചാരിച്ചു, ഞാൻ എന്താണ് ഈ ചെയ്തത്, എന്റെ തപശ്ചര്യ എല്ലാം പോയി, അതുകൊണ്ട് വീണ്ടും തപസ് ചെയ്യാൻ പോകും. അപ്പൊ വീണ്ടും തപസ് ചെയ്യാൻ പോയപ്പോഴത്തേക്കും വീണ്ടും ഇന്ദ്രൻ ആരെ വിട്ടു? രംഭയെ വിട്ടു. രംഭയെ വിട്ടപ്പോൾ അദ്ദേഹത്തിന് ഇനി ഇന്ദ്രൻ ഇങ്ങനെ വല്ലതും ചെയ്താൽ, അപ്പൊ അത്രയും ദേഷ്യമായിരുന്നു. അങ്ങനെ രംഭ വന്നപ്പോൾ രംഭയുടെ അടുത്ത് ക്രോധമായിരുന്നു അദ്ദേഹം കാട്ടിയത്. അപ്പൊ ആ ക്രോധം വന്നപ്പോഴേക്കും വീണ്ടും ആ ചെയ്ത തപശ്ചര്യ എല്ലാം വീണുപോയി, നശിച്ചുപോയി. അപ്പൊ കാമവും ക്രോധവും ഈ രണ്ടിനെയും നമ്മൾ എങ്ങനെ നിയന്ത്രിക്കും? അതിനെ നിയന്ത്രിക്കാൻ അതും ഭഗവാന്റെ സേവനത്തിലേക്ക് മാറ്റുക. നമ്മളുടെ കാമം എന്ന് പറയുന്ന ഭഗവാന്റെ ആഗ്രഹമായിരിക്കണം നമ്മളുടെ കാമം. അപ്പൊ ഭഗവാനെ സേവിക്കുക എന്നുള്ളതിലേക്ക് നമ്മളുടെ കാമത്തെ മാറ്റുക. ക്രോധം നമ്മൾ എപ്പോഴും പറയല്ലേ, ക്രോധം എങ്ങനെ ഉപയോഗിക്കാം? ഭഗവാനെ കുറിച്ചോ ഭഗവത് ഭക്തന്മാരെ കുറിച്ചോ ആരെങ്കിലും അപവാദം പറഞ്ഞാൽ അവിടെ നമുക്ക് ക്രോധം ഉപയോഗിക്കാം. അതാണ് കാമക്രോധങ്ങൾ അതിൽ നിന്ന് വിമുക്തമായാലേ അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവതരം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് ഭഗവാന്റെ പരമപദത്തിലേക്ക് എത്താൻ സാധിക്കും. മുക്തിക്ക് വേണ്ടി നിരന്തരം യത്നിച്ചുകൊണ്ടിരിക്കുന്ന പവിത്രാത്മാക്കളിൽ വെച്ച് ഉത്തമനാണ് കൃഷ്ണാബോധം സിദ്ധിച്ചവർ. ഭാഗവതത്തിൽ ഇതിനെ അനുകൂലിക്കുന്നു. പങ്കജ പലാശ വിലാസ ഭക്ത്യാ കർമാശയം ഗ്രതിതമുത്ഗ്രഥവന്തി തന്ധാ തദ്വന്നരിക്തമദയോ യദയോപി രുദ്ധാ ശ്രോത്രാഗണാസ്തമരണം ഭജദേവം. അൺമ്യൂട്ട് ആയിട്ടുണ്ടല്ലോ. ഹരേ കൃഷ്ണ. സുലോചന മാതാജി. സുലോചന മാതാജി. ഓക്കെ ഞാൻ മ്യൂട്ട് ചെയ്ത് കേട്ടോ. ഹരേ കൃഷ്ണ. താങ്ക് യു. കാമ്യകർമ്മങ്ങൾ ചെയ്യാനുള്ള ആഴത്തിൽ വേരൂന്നിയ ആഗ്രഹങ്ങളെ പിഴുതെടുത്ത ശേഷം ഭഗവത് പാദസേവയിൽ മുഴുകി അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുന്നവരാണ് ഭക്തന്മാർ. അവരെ പോലെ ഇന്ദ്രിയ സുഖങ്ങളുടെ അദമ്യമായ ത്വരയെ ഫലപ്രദമായി നിയന്ത്രിക്കാൻ മഹർഷീശ്വർക്ക് പോലും സാധിക്കില്ല. അപ്പൊ ഭക്തന്മാർക്ക് മാത്രമേ ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റൂ. അതാണ് നമ്മൾ വിശ്വാമിത്ര മഹർഷിയെ പറഞ്ഞില്ലേ, മഹർഷിമാർക്ക് പോലും ഈ കാമക്രോധങ്ങളെ നിയന്ത്രിക്കാൻ പ്രയാസമാണ്.
ഇത് ഭഗവത് സേവനത്തിൽ മുഴുകിയവർക്ക് മാത്രമേ ഇതിനെ വേരോടെ എടുത്ത് കളയാൻ, ആ ആഗ്രഹത്തെ തന്നെ പിഴുതെറിയാൻ സാധിക്കുന്നത് ഭഗവത് സേവനത്തിൽ മുഴുകിയ അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുന്ന ഭക്തന്മാർക്കാണ്. മഹർഷീശ്വരന്മാർക്ക് പോലും അത് സാധിക്കുന്നില്ല. കാമ്യകർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാനുള്ള ആഗ്രഹം ബദ്ധനായ ജീവാത്മാവിൽ ആഴത്തിൽ വേഴൂന്നിയിരിക്കുകയാണ്. അല്ലെ, കോടിക്കണക്കിന് ജന്മങ്ങൾ നമ്മൾ ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ദ്രിയ സുഖം, ഇന്ദ്രിയാസ്വാദനം അതിങ്ങനെ വേരൂന്നിയിരിക്കുകയാണ് നമ്മളുടെ ഉള്ളില്. എത്ര പരിശ്രമിച്ചാലും മഹർഷിമാർക്ക് പോലും അത്തരം ആഗ്രഹങ്ങൾ നിയന്ത്രിക്കാൻ പ്രയാസമുണ്ട്. കൃഷ്ണാവബോധത്തോടെ നിരന്തരം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ഭക്തനാകട്ടെ പൂർണ്ണമായ ആത്മസാക്ഷാത്കാരം നേടി പെട്ടെന്ന് തന്നെ പരമപദത്തിൽ പ്രാപ്തി ലഭിക്കുന്നു. ആത്മസാക്ഷാത്കാരത്തെ പറ്റി പൂർണ്ണ ജ്ഞാനമുള്ള അയാൾ എപ്പോഴും സമാധിയിലാണ്. ഇതിന് ഉദാഹരണം ഇവിടെ പറയുന്നു. ഇവിടെ ഉദാഹരണം പറയുന്നത് ഒന്ന് മത്സ്യത്തെയാണ്, പിന്നെ ആമയെ പറയുന്നുണ്ട്. അപ്പൊ ആ മത്സ്യം എന്താണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നോട്ടം കൊണ്ട് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുകയാണ്. അപ്പൊ അത് എപ്പോഴും ആ കുഞ്ഞുങ്ങളെ മുട്ടയിടുന്നത് ഒരു സ്ഥലത്തായിരിക്കും. എന്നിട്ട് അതിനെ ദൃഷ്ടി കൊണ്ട്, ആ ദർശനം കൊണ്ട് അതിനെ പോറ്റുന്നു. പിന്നെ ആമ പറയുന്നത്, ആമ കരയിലാണ് മുട്ടയിടുന്നത്. എന്നിട്ട് ആമ വെള്ളത്തിൽ പോകും. വെള്ളത്തിൽ പോയിട്ട് മനസ്സിൽ എപ്പോഴും ആ മുട്ടയെ മനസ്സൂന്നുകയാണ് മുട്ടയിൽ. അതേപോലെ കൃഷ്ണാബോധമുള്ള ഭക്തർ എന്താ ചെയ്യേണ്ടത്? ഭഗവാൻ അങ്ങ് ഭഗവത് ധാമത്തിൽ വിദൂരസ്ഥനെങ്കിലും കൃഷ്ണാബോധത്തിലുള്ളവർ നിരന്തരം ഭഗവാനെ ധ്യാനിക്കുന്നു. ധ്യാനിച്ചുകൊണ്ട് കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാം. അപ്പൊ ഈ രണ്ടുദാഹരണം, ഒന്ന് മത്സ്യം, ഒന്ന് ആമ. പിന്നെ പക്ഷികളുടേതും പറയുന്നുണ്ട്. അപ്പൊ ഇതുപോലെയാണ് കൃഷ്ണാബോധത്തിലുള്ള ഭക്തന്മാര് ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ നമ്മള് ഭഗവാനെ ധ്യാനിക്കുന്നു. അപ്പൊ നമ്മൾ ഭഗവാന്റെ ഭഗവത്ഗീത ശ്ലോകങ്ങളാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ധ്യാനിക്കുകയാണ്, ഭഗവാന്റെ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് ഭഗവത് ധാമത്തിലേക്ക് ഉയരാൻ സാധിക്കും. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടില്ല. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത ഈ അവസ്ഥയാണ് ബ്രഹ്മ നിർവാണം. അപ്പോൾ നമുക്ക് ഇത് ചെയ്യാൻ സാധിക്കുന്നത് നമ്മളെപ്പോഴും കൃഷ്ണാബോധത്തിൽ തന്നെ നമ്മൾ ഫുൾ ടൈം എൻഗേജ്ഡ് ആയിരിക്കണം, നമ്മൾ ബിസി ആയിരിക്കണം. എന്തെങ്കിലും ഒരു ഉത്തരവാദിത്വം കൃഷ്ണാബോധത്തിൽ സേവനത്തിന്റെ ഉത്തരവാദിത്വം നമ്മൾ എടുത്താൽ പിന്നെ അത് ചെയ്യാനുള്ള കാര്യങ്ങളിൽ നമ്മൾ ഇൻവോൾവ് ആവും. അപ്പൊ നമുക്ക് ബാക്കിയുള്ള മായയ്ക്ക് കയറാനായിട്ട് ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടിയാൽ മതി. മായ കയറിക്കഴിഞ്ഞാൽ നമ്മൾ വീണു പോകും, അല്ലെ, നമ്മൾ ഡൈവേർട്ട് ചെയ്തു പോകും. അതുകൊണ്ട് മായ കയറാനായിട്ട് ഒരു ചെറിയ സ്ഥലം പോലും കൊടുക്കാതെ ഫുൾ ബിസി ആയിട്ടിരിക്കണം എന്നാണ് പ്രാക്ടിക്കലായിട്ട് ഇതിന് പറയുന്ന സൊല്യൂഷൻ. അപ്പൊ ഹരിദാസ് താക്കൂറിന്റെ കാര്യം പറഞ്ഞു, അല്ലെ, ഹരിദാസ് താക്കൂറിന് ആ നാമത്തിൽ അത്രയും രുചി കിട്ടി. അദ്ദേഹത്തിന് ആ വേശ്യ സ്ത്രീ വരുന്നത് പോലും അദ്ദേഹത്തെ അലട്ടുന്നില്ല. അപ്പൊ അത്രയും മനസ്സ് നിറയെ ഫുള്ളായി ഇരിക്കുകയാണ്. അതിന് നമ്മള് ഒരു ഗ്ലാസ്സില് എങ്ങനെ ഒരു ഗ്ലാസ്സിലെ വെള്ളം ഗ്ലാസ്സില് എങ്ങനെ വായുവിനെ ഇല്ലാതാക്കാം, നമ്മൾ വാക്വം ആക്കി വെക്കാനും അങ്ങനെ പലതൊക്കെ ചെയ്യും. പക്ഷെ ആ ഗ്ലാസ് നിറയെ വെള്ളം ഒഴിച്ചു വെച്ച് കഴിഞ്ഞാൽ അവിടെ വായുവിന് കയറാൻ സ്ഥലം കിട്ടുന്നില്ല. നമ്മൾ നിറയെ വെള്ളം വെച്ചിരിക്കുക. അതുപോലെ നമ്മളുടെ മനസ്സ് ഫുള്ളും കൃഷ്ണാബോധ കാര്യങ്ങള് നിറച്ചു വെക്കണം. അപ്പൊ നിറച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ കാമക്രോധമൊന്നും നമ്മളെ അഫക്റ്റ് ചെയ്യില്ല. അതാണ് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് പ്രാക്ടിക്കലായിട്ട് എങ്ങനെ ചെയ്യാമെന്ന് പറയുന്നത്. ഇനി നമ്മൾ അടുത്ത വിഭാഗത്തിലേക്ക് പോവുകയാണ്. 27, 28 ശ്ലോകം. അപ്പൊ ഇതൊന്നിച്ചാണ് ഈ ശ്ലോകം. ഈ ശ്ലോകത്തിൽ പറയുന്നത് അഷ്ടാംഗ യോഗയിലൂടെ മുക്തി. അപ്പൊ ഇതിനു മുമ്പ് പറഞ്ഞതൊക്കെ ജ്ഞാനയോഗയിലൂടെ ഉള്ള കാര്യമായിരുന്നു പറഞ്ഞത്. ജ്ഞാനത്തിലൂടെ, അപ്പൊ ജ്ഞാനത്തിലൂടെ അതിനേക്കാളും കുറച്ചുകൂടെ ഉയർന്ന ഘട്ടമാണ് അഷ്ടാംഗ യോഗ. അപ്പൊ അഷ്ടാംഗ യോഗയിലൂടെ എങ്ങനെ മുക്തിയിലേക്ക് നടക്കാം, ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് ഈ 2 ശ്ലോകത്തിലാണ് അഷ്ടാംഗ യോഗയെ കുറിച്ച് ഈ അധ്യായത്തിൽ പറയുന്നത്. ഇനി അടുത്ത അധ്യായം മൊത്തം അഷ്ടാംഗ യോഗയാണ്, 6ാമത്തെ അധ്യായം. അപ്പൊ ഇവിടെ പറയുന്നത് നോക്കാം. സ്പർശാൻ കൃത്വാ ബഹിർബാഹ്യാശ്ചക്ഷുശ്ചൈവാന്തരേ ഭ്രുവോ പ്രാണാപാനൗ സമൗ കൃത്വാ നാസാഭ്യന്തരചാരിണൗ.
യതേന്ദ്രിയ മനോബുദ്ധിർമുനിർമോക്ഷപരായണ വിഗതേ വിഗതേച്ഛാഭയക്രോധായ സദാ മുക്ത ഏവ സാ. ബാഹ്യ വിഷയങ്ങളെ എല്ലാം നിരോധിച്ചും പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിച്ചും ശ്വാസോച്ഛ്വാസങ്ങളെ നാസാദ്വാരങ്ങളിൽ സമനിലയിൽ നിർത്തിയും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കിയ യോഗി രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം നേടുന്നു. സദാ ഇതേ അവസ്ഥയിൽ പുലരുന്ന അയാൾ മുക്തൻ തന്നെ. അപ്പൊ അഷ്ടാംഗ യോഗം എന്ന് പറയുമ്പോൾ നമ്മൾ പിരികത്തിന്റെ ഇടയിൽ ദൃഷ്ടി പതിപ്പിക്കണം. എത്ര നേരം നമുക്കങ്ങനെ ചെയ്യാൻ പറ്റും? കുറെ കഴിയുമ്പോൾ നമുക്ക് തലവേദന വരുമല്ലേ? ഈ ദൃഷ്ടി പിരികത്തിന്റെ ഇടയിൽ ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പം തുടക്കത്തിലൊക്കെ നല്ല തലവേദന വരുന്നതാണ്. പിന്നെ ശ്വാസത്തെ നിയന്ത്രിക്കുക. അപ്പോ ഈ പറയുന്ന കാര്യങ്ങള് ഈ കലിയുഗത്തിലുള്ള ജീവാത്മാക്കൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ചൈതന്യ മഹാപ്രഭു വന്ന് പെട്ടെന്ന് ഇതിനേക്കാളും ഉയർന്ന ഭക്തിയോഗ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന വളരെ സുസുഖം കർത്തും അപ്യയം അല്ലെ, വളരെ സുഖകരമായിട്ട് എളുപ്പത്തിൽ ചെയ്യാവുന്ന രീതിയിൽ നമുക്ക് ഭക്തിയുത സേവനം ഭക്തിയോഗ വന്നതുകൊണ്ട് നമുക്ക് ഈ അഷ്ടാംഗ യോഗയുടെ ഈ ബുദ്ധിമുട്ട് നമ്മൾ അറിയുന്നില്ല. ഈ യുഗത്തിലെ ഏറ്റവും വലിയൊരു ഗുണമാണല്ലേ. ഇപ്പൊ മറ്റു യുഗങ്ങളിലൊക്കെ ഈ ഇതുപോലെ അഷ്ടാംഗ യോഗയൊക്കെ ചെയ്യുമായിരുന്നു. എവിടെയാണ്? സത്യയുഗത്തില്. പിന്നെ ത്രേതായുഗമായപ്പോൾ സത്യയുഗത്തില് വിഷ്ണു യജ്ഞം ചെയ്യണം അല്ലെ. ത്രേതായുഗം. ദ്വാപരയുഗത്തില് ക്ഷേത്ര ആരാധന, കലിയുഗത്തില് ഹരിനാമ സങ്കീർത്തനം. ഇവിടെ അഷ്ടാംഗ യോഗി എങ്ങനെയാണ് എല്ലാം നിയന്ത്രിക്കുന്നത്? ശ്വാസം നിയന്ത്രിക്കുന്നു, ബാഹ്യമായ വിഷയങ്ങളെല്ലാം നിയന്ത്രിക്കുന്നു. ഇത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അടുത്ത അധ്യായത്തിൽ പഠിക്കും. പിന്നെ ഇതിനകത്ത് ഒരു കാര്യം പറയുന്നുണ്ട്, വിഗതേച്ഛ ഭയക്രോധ. അതായത് രാഗ ഭയ ക്രോധ, ഈ 3 കാര്യങ്ങൾ. ഇത് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിലും ഈ ഒരു ശ്ലോകം കണ്ടു. രാഗ ഭയ ക്രോധ. ആർക്കാണ് രാഗം? ആർക്കാണ് ഭയം തോന്നുന്നത്? ആർക്കാണ് ക്രോധം തോന്നുന്നത്? ഓർമ്മയുണ്ടോ ഈ ഒരു ശ്ലോകം? വീതരാഗ ഭയ ക്രോധ, ഇങ്ങനെ ഒരു ശ്ലോകത്തില് നാലാമത്തെ അധ്യായം. ആർക്കാണ് രാഗം ഭയം ക്രോധം വരുന്നത്? 3 ടൈപ്പ് ആൾക്കാരെ നമ്മൾ പറഞ്ഞു. രാഗം എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ഇച്ഛ. പിന്നെ ഭയം. ഭയം വരുന്ന ആൾക്കാർ ആരാണ്? മായാവാദികള്, അല്ലെങ്കിൽ ആത്മീയ ലോകത്തിൽ രൂപമുണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ട് അവർ ഭയക്കുന്നു. ആത്മീയ ലോകത്ത് രൂപമുണ്ട് എന്നുള്ള ഭയം, അതാണ് ഭയം. പിന്നെ ക്രോധം വരുന്നത് ശൂന്യവാദികളാണ് അല്ലെ. അപ്പൊ ഇതാണ് വീതരാഗ ഭയ ക്രോധ. അപ്പൊ രാഗം ഭൗതികവാദികള്, ഭയം മായാവാദികൾ അല്ലെങ്കിൽ അവ്യക്തിഗതവാദികള്, പിന്നെ ക്രോധം എന്ന് പറയുന്ന ശൂന്യവാദികൾ. അപ്പൊ ഈ 3 എണ്ണത്തിൽ നിന്നും മുക്തരാകണം. വിഗതേച്ഛ ഭയക്രോധായ. അപ്പോ ഇവിടെ പറയുന്നത് ഇന്ദ്രിയങ്ങളും മനസ്സിനെയും രാഗദ്വേഷങ്ങളിൽ ഭയത്തിൽ നിന്നും മോചനം നേടണം. അപ്പൊ ആ മോചനം നേടുന്ന അവസ്ഥയിലേക്കാണ് അഷ്ടാംഗ യോഗയിലൂടെ എത്തുന്നത്. അപ്പം ഈ ഇംപേഴ്സണലിസ്റ്റും അല്ല, വോയിഡിസ്റ്റ് അല്ല, ശൂന്യവാദികളും അല്ല, പിന്നെ ഭൗതികവാദികളും അല്ല. അതിൽ നിന്നെല്ലാം മോചനമായി സദാ ഇതേ അവസ്ഥയിൽ പുലരുന്ന ആൾ മുക്തൻ തന്നെ. ഇതാണ് അഷ്ടാംഗ യോഗ. ഇനി ഇതിൽ നിന്ന് ഒരു ക്ലോസ്ഡ് ബുക്ക് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അതായത് 8 വിഭാഗങ്ങൾ അഷ്ടാംഗ യോഗയിൽ നമ്മൾ 8 വിഭാഗങ്ങൾ ഉൾപ്പെട്ടാണ് അഷ്ടാംഗ യോഗ. ഇത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അടുത്ത അധ്യായത്തിൽ പഠിക്കും. ഏതൊക്കെയാണ് 8 എണ്ണം? യമ, നിയമ, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. ഇങ്ങനെ 8 വിഭാഗങ്ങൾ ഉൾപ്പെട്ടതാണ് അഷ്ടാംഗ യോഗ. ഭാവാർത്ഥത്തിൽ കൊടുത്തിട്ടുണ്ട്. ബ്രഹ്മനിർവാണ തത്വങ്ങൾ വിവരിച്ച ശേഷം അഷ്ടാംഗ യോഗം എന്ന് പറയുന്ന യോഗാനുഷ്ഠാനത്തിലൂടെ ആ നിലയിൽ എത്തേണ്ടത് എങ്ങനെയെന്ന് ഭഗവാൻ അർജുനനെ ഉപദേശിക്കുന്നു. അപ്പൊ ഈ 8 വിഭാഗങ്ങളാണ് അഷ്ടാംഗ യോഗയിൽ ഉള്ളത്. ഹരേ കൃഷ്ണ. ഓക്കെ. അപ്പൊ കണ്ണുകൾ
തികച്ചും അടയ്ക്കുവാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ ഉറങ്ങിപ്പോയെന്ന് വരാം. കണ്ണുകൾ തുറന്നു വെച്ചാലോ ഇന്ദ്രിയ വിഷയങ്ങളുടെ ആകർഷണ വലയത്തിൽ പെട്ടേക്കും. അതുകൊണ്ട് എന്താണ്, കണ്ണിങ്ങനെ പുരികത്തിന്റെ അടുത്ത് അല്ലെങ്കിൽ നാസാഗ്രത്തിന്റെ അറ്റത്ത് മനസ്സൂന്നണം. അപ്പൊ ഇങ്ങനെ കുറെ ക്രൈറ്റീരിയ ഉണ്ട് അഷ്ടാംഗ യോഗ ചെയ്യണം എന്ന് പറയുന്നത്. ക്രോധ ഭയോദ്വേഗങ്ങളിൽ നിന്ന് മോചനം നേടാനും അതീന്ദ്രിയ അവസ്ഥയിൽ പരമാത്മാവിന്റെ സാന്നിധ്യം അനുഭവിക്കാനും സഹായിക്കുന്നതാണ് ഈ യോഗചര്യ. അപ്പം പരമാത്മാവ് സാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കുന്നതാണ് അഷ്ടാംഗ യോഗ. യോഗസിദ്ധികളെ പ്രവൃത്തിയിൽ വരുത്താൻ ഏറ്റവും എളുപ്പമായ വഴി ഏതാണ്? ഏറ്റവും എളുപ്പമായ വഴി കൃഷ്ണാവബോധത്തിൻ്റെതാണ്. കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾ സദാ ഭക്തിപൂർവമായ സേവനത്തിൽ പെട്ടുകൊണ്ടിരിക്കയാൽ മറ്റു വിഷയങ്ങളിൽ ഇന്ദ്രിയങ്ങളെ വ്യാപരിപ്പിച്ച് അപകട സാധ്യത ഉണ്ടാക്കുന്നില്ല. അങ്ങനെ ഇന്ദ്രിയ നിയന്ത്രണോപായം എന്ന നിലയിൽ കൃഷ്ണാബോധം അഷ്ടാംഗയോഗത്തെക്കാൾ ശ്രേഷ്ഠമാണ്. ഇപ്പൊ പ്രഭുപാദർ ഏത് ഭാവാർത്ഥം വന്നാലും അതിനകത്ത് ഇത് ചെയ്യണ്ട, നിങ്ങൾ കൃഷ്ണാബോധമാണ് ചെയ്യേണ്ടത്, അത് ഇതിനേക്കാൾ ശ്രേഷ്ഠമാണ്. അപ്പൊ അത് ഒരു എമർജൻസി ഇതിലാണ് പ്രഭുപാദര് ഇതിന്റെ ഭാവാർത്ഥം എല്ലാം എഴുതിയിരിക്കുന്നത്. അപ്പൊ അത് എഴുതുമ്പോൾ ഏത് ശ്ലോകം ഒരാൾ ആദ്യമായിട്ട് തുറന്നു നോക്കി വായിച്ചാലും അതിന്റെ ഭാവാർത്ഥം വായിച്ചാൽ കൃഷ്ണാബോധത്തിലാണ് കൊണ്ടെത്തിക്കുക. അതുകൊണ്ടാണ് എല്ലാം ഭക്തിയോഗയായിട്ട് പ്രഭുപാദർ കണക്ട് ചെയ്യുന്നത്. ഇനി നമ്മുടെ അവസാനത്തെ ശ്ലോകം, ഈ അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകം 29, വിമോചനത്തിന്റെ വേദിയിൽ സമാധാനം. അപ്പൊ ഇതിനെ പീസ് ഫോർമുല എന്നാണ് പ്രഭുപാദൻ നമുക്ക് തന്നിട്ടുള്ളത്. ഈ ശ്ലോകത്തിനെയാണ് പീസ് ഫോർമുല എന്ന് പറയുന്നത്, സമാധാനത്തിന്റെ വേദി. ഇത് നമുക്ക് പഠിക്കാനുള്ള ശ്ലോകം അല്ലേ? അല്ലേ? അതെ മാതാജി, അതെ. ഭോക്താരാം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാം മാം ശാന്തി മൃച്ഛതി. ഇവിടെ പറയുന്നത് 3 കാര്യങ്ങളാണല്ലേ. ഭോക്താരാം യജ്ഞതപസാം, യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവ്. സർവലോക മഹേശ്വരം, ദേവന്മാരുടെയും സർവലോകങ്ങളുടെയും അധിപനും. സുഹൃതം സർവഭൂതാനാം, എല്ലാ ജീവജാലങ്ങളുടെയും അധിപനും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ, അതാണ് മാം എന്ന് പറഞ്ഞാൽ ഞാനാണ് എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. ശാന്തി മൃച്ഛതി, ശാന്തി നേടുന്നു. ഈ 3 കാര്യങ്ങൾ മനസ്സിലാക്കുന്നവനാണ് ശാന്തി നേടുക. അപ്പോൾ നമുക്ക് പ്രാക്ടിക്കലായിട്ട് നോക്കിയാൽ ഇന്ന് നടക്കുന്ന യുദ്ധങ്ങളും വഴക്കുകളും എല്ലാത്തിനും കാരണം എന്താണ്? എല്ലാം എന്റേതാണ്, ഈ രാജ്യം എന്റേതാണ്, ഇത് എന്റെ പിടിച്ചെടുക്കണം. അപ്പൊ ആ എന്റേതെന്നുള്ള ഒരു ഇതില്ല എന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൃഷ്ണന്റേതാണ് അല്ലെ. എല്ലാത്തിന്റെയും ഭോക്താവ് ഭഗവാനാണ്, എല്ലാത്തിന്റെയും അധിപൻ കൃഷ്ണനാണ് എന്ന് മനസ്സിലാക്കി ആ അവബോധത്തിലെത്തിയാൽ പിന്നെ നമുക്ക് ആരോടും വഴക്കില്ല, യുദ്ധത്തിന്റെ ആവശ്യമില്ല. എല്ലാരോടും സമഭാവനയോടെ എല്ലാവരും നല്ല യൂണിവേഴ്സൽ ബ്രദർഹുഡ് എന്നാണ് പറയുന്നത്. എല്ലാവരും ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റേതാണ്, ഭഗവാന്റെ അംശമാണ്. ആ ഒരു അവബോധത്തിൽ എത്തി കഴിഞ്ഞാൽ പിന്നെ ശാന്തി നേടാം. അപ്പൊ ഇവിടെ യജ്ഞങ്ങളും തപസ്സുകളും. ഇപ്പൊ യജ്ഞങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ എന്ത് യജ്ഞമാണ് ചെയ്യുന്നത്? നമ്മളിപ്പം പറഞ്ഞോളൂ പ്രഭു. ജപയജ്ഞല്ലേ മാതാജി? ജപയജ്ഞം. പിന്നെ അല്ലാതെ നമ്മളിപ്പം ചില സാക്രിഫൈസുകളെയാണ് യജ്ഞം എന്ന് പറയുന്നത്. അതായത് ഈ കർമ്മയോഗികൾ ചെയ്യുന്നത്, അവർ ആ കർമ്മത്തെ ഭഗവാന് സമർപ്പിക്കുന്നു. ഇപ്പം ജോലിക്ക് പോകുന്നവർ അവർക്ക് കിട്ടുന്ന കർമ്മഫലത്തില് നമ്മൾ ചാരിറ്റിക്ക് കൊടുക്കുന്നു, അതായത് ഭഗവാന്റെ സേവനത്തിന് വേണ്ടി കൊടുക്കുന്നു. അപ്പൊ അതാണ് നമ്മൾക്കത് അറിയാവുന്നതുകൊണ്ട് ഭഗവാന്റെ സേവനത്തിൽ കൊടുക്കുന്നു. അത് ഭഗവാനാണ് ഭോക്താവെന്ന് അറിയാവുന്നതുകൊണ്ട്. അപ്പോൾ ഇപ്പൊ ഇതൊന്നും അറിയാത്ത ഒരു വ്യക്തി ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാലും അതും അവസാനം അതും ഭഗവാനിലാണ് എത്തുന്നത്. കാരണം ആരെന്ത് യജ്ഞം ചെയ്താലും അതിന്റെ എല്ലാം ഭോക്താവ് ഭഗവാനാണ്. അപ്പൊ കർമ്മയോഗികൾ ചെയ്യുന്നതിന് ആണ് യജ്ഞങ്ങൾ എന്ന് പറയുന്നത്. ഇനി തപസ് ചെയ്യുന്നത് കൂടുതലും ജ്ഞാനയോഗികളാണ്. അപ്പൊ ഒന്ന് കർമ്മയോഗിയാണ് യജ്ഞങ്ങൾ. തപസ് എന്ന് പറയുമ്പോൾ ജ്ഞാനയോഗികൾ തപശ്ചര്യ ചെയ്യുന്നു.
അവര് ധ്യാനിക്കുന്നു. പിന്നെ ശാസ്ത്രങ്ങൾ, ഒരുപാട് വേദങ്ങളെല്ലാം പഠിച്ച് അതിന്റെ ജ്ഞാനം നേടുന്നു. താൻ ആത്മാവാണെന്നുള്ള അറിവിലേക്ക് വരുന്നു. അപ്പൊ അതിന് കുറെ തപശ്ചര്യകൾ ചെയ്യുന്നു. അപ്പൊ അതാണ് തപശ്ചര്യ എന്ന് പറയുന്നത്, ജ്ഞാനയോഗിയാണ്. പിന്നെ അപ്പൊ ജ്ഞാനയോഗികളുടെ എല്ലാം ഭോക്താവ് ഭഗവാനാണ്. പിന്നെ സുഹൃതം സർവഭൂതാനാം. അപ്പൊ സുഹൃതം സർവഭൂതാനാം എന്ന് പറഞ്ഞാൽ അത് അഷ്ടാംഗ യോഗിയാണ് ഉദ്ദേശിക്കുന്നത്. അഷ്ടാംഗ യോഗികൾ എന്താണ് ധ്യാനിക്കുന്നത്? അവസാനം ഒരു പരമാത്മാവിനെയാണ്. അപ്പൊ ആ പരമാത്മാവ്, അവരാ ധ്യാനിക്കുന്ന, അവര് ലക്ഷ്യമാക്കുന്ന പരമാത്മാവ് എല്ലാവരുടെ സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ്. അപ്പൊ അവരും അവസാനം ആ ഭഗവാനിൽ തന്നെയാണ് എത്തുന്നത്. ഇപ്പൊ ജ്ഞാനയോഗിയാണേലും കർമ്മയോഗിയാണേലും അഷ്ടാംഗയോഗിയാണെങ്കിലും എല്ലാരും എന്താണ്, ഭഗവാനെ തന്നെയാണ്, അവർ ചെയ്യുന്നതെല്ലാം ഭഗവാനിലേക്കാണ് എത്തുന്നത്. അപ്പോ കാരണം അദ്ദേഹമാണ് യഥാർത്ഥ ആസ്വാദകൻ. ഇത് മനസ്സിലാക്കിയ കൃഷ്ണാബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുകയാണ്. ഇവിടെ സുഹൃത്ത് എന്നുള്ള വാക്ക് വളരെ പ്രധാനമാണ്. കാരണം നമ്മൾ ഫ്രണ്ട്സ് എന്ന് പറയുമ്പം മിത്രം എന്ന് പറയും, പിന്നെ ബന്ധു എന്ന് പറയും, സുഹൃത്ത് പറയും. ഇപ്പൊ ഈ 3 വാക്കിനും വ്യത്യസ്ത അർത്ഥമുണ്ട്. മിത്രം എന്ന് പറയുമ്പോൾ ആ ഒരു സമയത്ത് ഇപ്പൊ സ്കൂളിൽ പഠിക്കുമ്പോൾ കുറച്ച് ഫ്രണ്ട്സ് കാണും, കോളേജിൽ പോകുമ്പോൾ പുതിയ കുറെ ഫ്രണ്ട്സ് ആയിരിക്കും, സ്കൂളിൽ പോയവരെ പഠിച്ചവരെ കുറെ കഴിയുമ്പോൾ മറക്കും. അപ്പൊ അതാണ് മിത്രം എന്ന് പറയുന്നത്. ബന്ധു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ജീവിതകാലം മൊത്തവും, ഈ ഒരു ജന്മം മൊത്തവും നമ്മുടെ കൂടെ എല്ലാ കാര്യങ്ങൾക്കൊക്കെ വരുമായിരിക്കും. പക്ഷെ സുഹൃത്ത് എന്ന് പറഞ്ഞാൽ ജന്മജന്മാന്തരങ്ങളായിട്ട് നമ്മളുടെ കൂടെ വരുന്നതാണ് സുഹൃത്ത്. അപ്പൊ ഇങ്ങനെ ഒരു വ്യത്യാസം മിത്രം, ബന്ധു, സുഹൃത്ത് എന്ന വാക്കിന് പറയുന്നുണ്ട്. അപ്പൊ ഭഗവാൻ ഇവിടെ സുഹൃതം സർവഭൂതാനം, നമ്മളുടെ സുഹൃത്താണ്, നമ്മുടെ ഏറ്റവും വലിയ അഭ്യുദയകാംക്ഷിയാണ്. അത് മറ്റാരുമല്ല, നമ്മൾ ഈ കാണുന്ന നമ്മുടെ ഇപ്പൊ കൂടെയുള്ള ഈ ശരീരത്തിലുള്ള ആത്മാക്കളൊന്നും അല്ല. അടുത്ത ജന്മം വരുമ്പോൾ ഇവരാരെയും നമ്മൾ കാണില്ല, അല്ലേ? പക്ഷെ എല്ലാ ജന്മത്തിലും നമ്മളെ കൂടെ വന്ന് നമ്മുടെ അഭ്യുദയകാംക്ഷിയായിട്ടിരിക്കുന്നത് അത് ഭഗവാൻ കൃഷ്ണനാണ്, ഭഗവാനാണ്. ഇത് മനസ്സിലാക്കിയ വ്യക്തി ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പൊ ശാന്തി നേടാനുള്ള ശ്രേഷ്ഠമായ വഴിയാണ് ഇത്. പ്രപഞ്ചത്തിന്റെ മായാശക്തിയിൽ ബദ്ധരായി തീർന്ന ജീവാത്മാക്കൾ എല്ലാം തന്നെ ശാന്തി ലഭിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതിനു വേണ്ടുന്നത് എന്തെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. അതാണ് ഇവിടെ ഭഗവത്ഗീത പ്രതിപാദിക്കുന്നത്. പിന്നെ സർവലോക മഹേശ്വരം എന്ന് പറയുമ്പോൾ ബ്രഹ്മാവിന്റെയും ശിവനും എല്ലാം ഉപരിയാണ് അദ്ദേഹം. മഹേശ്വരം എന്നാണ് വേദങ്ങൾ പറയുന്നു. പിന്നെ ഇവിടെ കൃഷ്ണൻ ഭഗവാനാണ് പരമാധികാരി. ദേവന്മാരുൾപ്പെടെ എല്ലാ ജീവാത്മാക്കളും അദ്ദേഹത്തിന്റെ ആശ്രിതനും തികഞ്ഞ കൃഷ്ണാബോധം കൊണ്ടേ പൂർണ്ണശാന്തി നേടുകയുള്ളൂ. പിന്നെ ഇവിടെ ഭാവാർത്ഥത്തിൽ അവസാനം പറയുന്നുണ്ട്, ഇന്ദ്രിയങ്ങൾ അടക്കാനും രാഗദ്വേഷങ്ങളുടെ സ്വാധീന ശക്തിയിൽ നിന്ന് സ്വയം മോചിക്കാനുമുള്ള പ്രയത്നത്തിൽ തന്റെ കൃഷ്ണാവബോധത്തിലുള്ള കർത്തവ്യങ്ങൾ എങ്ങനെ നിറവേറ്റുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. അപ്പൊ കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ അത് ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയല്ല, അത് പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയാണ്, കർത്തവ്യങ്ങളാണ്. അപ്പൊ നമ്മൾ എങ്ങനെ ഭഗവാന്റെ സേവനം പ്രവർത്തിക്കുന്നോ അതിനെ ആശ്രയിച്ചാണ് നമ്മളുടെ ഉള്ളിലുള്ള കാമക്രോധം, രാഗദ്വേഷം ഇതിനെയൊക്കെ ഇല്ലാതാക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ അവസാനത്തെ ഭാഗം അതോടെ ആവുമ്പോൾ ഈ അധ്യായം തീരുകയാണ്. അപ്പൊ അവസാനം പറയുന്നു, ക്രമികമായ പുരോഗമനത്തിനുള്ള സാധനയാണ് യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നിവ. എന്നാൽ അവയെല്ലാം ഭക്തിഭരിതമായ സേവനത്തിന് പരിപൂർണതയ്ക്കുള്ള മുഖക്കുറിപ്പുകൾ മാത്രം. ഭക്തിപൂർവ്വ സേവനത്തിന് മാത്രമേ മനുഷ്യശാന്തി നൽകാൻ കഴിയൂ. അതാണ് ജീവിതത്തിന്റെ പരിപൂർണത. അപ്പൊ ഭക്തിയുത സേവനമാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് നമ്മളെ പരിപൂർണതയിലെത്തുന്നത്. അഷ്ടാംഗയോഗയൊക്കെ പറഞ്ഞാലും ഭഗവാൻ എന്താണ് പ്രഭുപാദർ അവിടെ പറയും, അതല്ല, ഭക്തിയുത സേവനമാണ്. അടുത്ത അധ്യായത്തില് ഭഗവാൻ എന്താണ് അഷ്ടാംഗയോഗയെ കുറിച്ച് പറയുന്നു. അഷ്ടാംഗയോഗ എല്ലാം പറഞ്ഞിട്ട് അവസാനം ഒരു ശ്ലോകത്തിൽ ഭഗവാൻ പറയും, യോഗിനാം അഭി സർവേഷാം മദ്ഗതേരന്ധരാത്മന, അല്ലെ? ഭക്തിയോഗിയാണ് ഏറ്റവും എളുപ്പവും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട യോഗി എന്ന് പറയുന്നത് എന്നെ തന്നെ, ഭഗവാനെ തന്നെ ധ്യാനിച്ചിരിക്കുന്ന ആ ഭക്തനെയാണ്, ഭക്തിയോഗയാണ്. അപ്പോൾ നമ്മുടെ 5ാമത്തെ അധ്യായം എന്ന് പറയുമ്പോൾ ഇവിടെ നിഷ്കാമ കർമ്മയോഗം പറഞ്ഞു. എങ്ങനെ നിഷ്കാമ കർമ്മയോഗം ചെയ്യാം. പിന്നെ ജ്ഞാനയോഗത്തെ കുറിച്ച് പറഞ്ഞു. ജ്ഞാനത്തിന്റെ വേദിയിലുള്ള 3 കർത്താവ് ആരൊക്കെയാണെന്ന് പറഞ്ഞു.
പിന്നെ എന്താണ് പിന്നെന്താണ് വിദ്യാവിനയ സമ്പന്നെ ബ്രാഹ്മണേ ഗവിഹസ്തിനി. അപ്പൊ ആ ശ്ലോകത്തില് ഒരു ആത്മീയവാദിയുടെ ദർശനം എല്ലാത്തിനും എങ്ങനെ വീക്ഷിക്കുന്നു എന്നുള്ള കാര്യം പറഞ്ഞു. പിന്നെ പരമാത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള മുക്തി, അഷ്ടാംഗയോഗയിലൂടെയുള്ള മുക്തി, പിന്നെ അവസാനം മുക്തിയുടെ വേദിയിൽ സമാധാനം. അപ്പൊ പീസ് ഫോമുല അത് പറഞ്ഞാണ് ഭഗവാൻ ഈ അധ്യായം തീരുന്നത്. ഇനി അടുത്തത് ഭഗവാൻ പറയുന്നത് അഷ്ടാംഗയോഗം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി ഈ ക്ലാസ് എപ്പോഴാണ് ആരംഭിക്കുന്നത്? മാതാജി ഹരേ കൃഷ്ണ, ഈ ക്ലാസ് എപ്പോഴാണ് ആരംഭിച്ചത്? മാതാജി ഭക്തിശാസ്ത്രിയിലുള്ളതാണോ സുലോചന മാതാജി? മാതാജി ഏത് ലെവലിലുള്ളതാണ്? ലെവൽ 3. ലെവൽ 3 ആണോ?